हरे कृष्ण माता जी, प्रणाम माता जी। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा माता जी। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओं विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। जय श्री श्री राधा गोविंद जी, हरे कृष्ण. അപ്പോൾ ഇന്ന് രണ്ടാം അധ്യായം മൂന്നാമത്തെ ഭാഗമാണ് കർമ്മയോഗം. പിന്നെ ബുദ്ധിയോഗവും കർമ്മയോഗത്തെയും കുറിച്ച് ഇന്ന് പഠിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ സെഷനിൽ ഭഗവാൻ ജ്ഞാനയോഗം, അതായത് അർജുനന്റെ അനുകമ്പയോടെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുനന്റെ തീരുമാനത്തിന് എതിരായിട്ട് ജ്ഞാനയോഗം അവതരിപ്പിച്ചു. പിന്നീട് കാമ്യകർമ്മം, അതായത് ഫലോദിഷ്ടത്തോടെയുള്ള കർമ്മം ചെയ്ത് സുഖം അനുഭവിക്കാനുള്ള അർജുനന്റെ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള കാരണത്തെയും നിരാകരിച്ചു. ഇനി കർമ്മകാന്ഡം എങ്ങനെയാണ് എന്ന് അത് പറയുകയുണ്ടായി. പക്ഷെ കർമ്മകാന്ഡത്തെ ഭഗവാൻ പിന്നീട് നിരസിക്കുന്നു. കർമ്മകാന്ഡം യോജിച്ചതല്ല. പിന്നെ എങ്ങനെയാണ് യുദ്ധത്തിനായി കൊണ്ട് ചെയ്യുക, അതായത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യാനായിട്ട് അർജുനനെ ഭഗവാൻ ഉപദേശിച്ചു. ആദ്യമായിട്ട് ചെയ്യുന്നത് യുദ്ധത്തിനായി കൊണ്ട്, അതായത് അതിന്റെ ഫലം എന്താണ്, ജയമാണോ തോൽവിയാണോ ഒന്നും നോക്കാതെ നിഷ്കാമമായിട്ട് അവനവന്റെ ഡ്യൂട്ടി ചെയ്യാനാണ് ഭഗവാൻ ഉപദേശിച്ചത്. കാരണം എന്താണ്? 47ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് എന്തുകൊണ്ട് നിഷ്കാമമായിട്ട് നമ്മൾ കർമ്മം ചെയ്യണം. കാരണം അതാണ് പ്രപഞ്ചത്തിന്റെ രീതി. ഭഗവാന്റെ നിയമം അതാണ്. ഭൗതിക ലോകത്തിൽ ഓരോ മനുഷ്യനും എങ്ങനെയാണ് കർമ്മം ചെയ്യേണ്ടത് എന്നുള്ള നിയമം ഭഗവാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക. കാരണം അതുവഴി മാത്രമേ നമുക്ക് മോചനം ലഭിക്കുന്നുള്ളൂ. മനുഷ്യജന്മം മുക്തി, ഭൗതികതയിൽ നിന്നുള്ള മോചനത്തിനുള്ള ഒരു വഴിയാണ് മനുഷ്യജന്മം. അപ്പോൾ ആ മനുഷ്യജന്മത്തിൽ നമ്മൾ എങ്ങനെ കർമ്മം ചെയ്യണം എന്ന് ഭഗവാൻ 47ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നു. കർമ്മണ്യേ വാ അധികാരസ്ഥേ മാ ഫലേഷു കദാചന. അതായത് കർമ്മം ചെയ്യാൻ മാത്രമേ നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അധികാരമുള്ളൂ. എന്നാലോ കർമ്മത്തിന്റെ ഫലത്തെ നമ്മൾ ആഗ്രഹിക്കരുത്. പക്ഷെ കർമ്മം ചെയ്യാതിരിക്കാനും പാടില്ല. കർമ്മം ചെയ്യണം. കർമ്മം ചെയ്യാതിരുന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് നമുക്ക് റൈറ്റ് ഇല്ല. കാരണം കർമ്മം ചെയ്യേണ്ടത് ഓരോ മനുഷ്യന്റെയും കർത്തവ്യമാണ്. പക്ഷെ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കാനുള്ള അധികാരം നമുക്കില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത് യുദ്ധത്തിനായി കൊണ്ട് മാത്രം ചെയ്യുക, അതിന്റെ ഫലം എന്താണ് എന്ന് നോക്കരുത്. അപ്പോൾ നമ്മളോടാകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ഡ്യൂട്ടി, ഓരോരുത്തർക്കും തന്നിട്ടുള്ള സ്വധർമ്മം അതെന്തായാലും അതിന്റെ ഫലം നോക്കാതെ, അതിൽ നിന്ന് നമുക്ക് കഷ്ടപ്പാടുകൾ ഉണ്ടാകുന്നോ നല്ലതുണ്ടാകുന്നോ ഒന്നും നോക്കാതെ അത് നമ്മുടെ കർത്തവ്യമാണ് എന്നറിഞ്ഞുകൊണ്ട് ചെയ്യുക. നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക എന്നാണ് ഭഗവാൻ പറയുന്നത്. അതിന്റെ ഫലത്തെ ആഗ്രഹിക്കരുത്. ഫലം ഉണ്ടാക്കുന്നതും നമ്മളാണ് എന്ന് നമ്മൾ ഒരിക്കലും അതിന്റെ ഉടമസ്ഥാവകാശവും പാടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ചെയ്യുന്നത് ആണ് നിഷ്കാമമായിട്ടുള്ള കർമ്മം. അത് കഴിഞ്ഞ് 48ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ കർമ്മയോഗത്തെ ആരംഭിക്കുകയാണ്. എന്താണത്? യോഗസ്ഥ കുരു കർമാണി സംഗം ത്യക്ത്വാ ധനഞ്ജയ സിദ്ധ്യോഹോ സമോ ഭൂത്വാ സമത്വം യോഗ ഉച്യത്തെ. അപ്പോൾ കർമ്മം എങ്ങനെ ചെയ്യണമെന്ന് ഭഗവാൻ പറയുന്നു. യോഗമായിട്ട് കർമ്മം ചെയ്യുക.
അപ്പോൾ യോഗം എന്താണ് എന്ന് ഇവിടെ പ്രഭുപാദ പറയുന്നു. അതായത് ഭഗവാനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുന്നതിനെ, ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ കർമ്മം ചെയ്യുന്നതിനെ യോഗം എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത് സംഘം ത്യക്ത്വ, അതായത് കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിനോട് ആസക്തി പാടില്ല, കർമ്മത്തിന്റെ ഫലത്തിനോട് ആസക്തി പാടില്ല. അതായത് ഒരു കർമ്മം നമ്മൾ ഭൗതിക പ്രപഞ്ചത്തിൽ ഓരോരുത്തരും പ്രവർത്തികൾ ചെയ്യുന്നത് അതിന്റെ ഫലം ആഗ്രഹിച്ചാണ്. അങ്ങനെ നമുക്ക് ആ കർമ്മത്തിനോട് തന്നെ അറ്റാച്ച്മെന്റ് ഉണ്ടാകുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നത് പക്ഷേ സംഘം ത്യക്ത്വ, പിന്നെയോ ആ കർമ്മത്തിനോടുള്ള അറ്റാച്ച്മെന്റ് കളഞ്ഞിട്ട് പിന്നെ എങ്ങനെ കർമ്മം ചെയ്യണം? യോഗസ്ഥ കുരു കർമാണി, യോഗമായിട്ട് ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട്, അതായത് നമ്മൾ ഓരോ കർമ്മവും ചെയ്യുമ്പോൾ ചിന്തിക്കേണ്ടത് ഈ പ്രവൃത്തി ഭഗവാന് സന്തോഷമാക്കുമോ, സന്തുഷ്ടി കൊടുക്കുമോ, എന്റെ ഈ പ്രവൃത്തി മൂലം ഭഗവാൻ എന്തെങ്കിലും അതൃപ്തി ഉണ്ടാകുമോ, എല്ലാം ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. അങ്ങനെ സിദ്ധ്യസിദ്ധ്യോഹോ സമോഭൂത്വ, അതിന്റെ ഫലം എന്തായാലും നല്ലതായാലും ചീത്തയായാലും നമ്മൾ അതിനോട് ഒരേപോലെ സമനിലയിൽ തുല്യമായ നിലയിൽ നമ്മൾ അതിനോട് ആ കർമ്മത്തിന്റെ ഫലത്തോട് നമ്മൾ പ്രതികരിക്കണം. അല്ലാതെ അതിന്റെ ഫലം നല്ലതാണെങ്കിൽ നമുക്ക് ആ കർമ്മത്തിനോട് അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ സന്തോഷം ഉണ്ടാവുക, ആ കർമ്മം ചെയ്തതിന്റെ ഫലം മോശമാണെങ്കിൽ അതിനോട് നമുക്ക് ദേഷ്യം തോന്നുക, അതൊന്നും ഉണ്ടാകരുത്. എന്ത് കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണെങ്കിലും അത് നമ്മുടെ ഡ്യൂട്ടിയാണ് എന്നുള്ള നിലയിൽ നമ്മൾ കർമ്മം ചെയ്യുകയാണെങ്കിൽ ഭഗവാൻ പറയുന്നത് സമത്വം യോഗ ഉച്യതേ, അങ്ങനെയുള്ള ആ സമനില, ആ തുല്യാവസ്ഥ, അതിനെ യോഗം എന്ന് പറയുന്നു. കാരണം അത് ഭഗവാന് സന്തോഷം കൊടുക്കുന്നതാണ്. കാരണം ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ സ്വാർത്ഥരായി നമ്മുടെ സന്തോഷത്തിനു വേണ്ടി പ്രവർത്തിക്കുമ്പോൾ അത് നമ്മളെ ബന്ധനത്തിലാക്കുന്നു. അങ്ങനെയുള്ള കർമ്മം നമുക്ക് ഒരിക്കലും ചെയ്യാനുള്ള റൈറ്റ്, അവകാശം ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നിട്ടില്ല. കാരണം ഭഗവാന്റെ ഉദ്ദേശം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ മനുഷ്യജന്മം നമുക്ക് ലഭിക്കുന്നത് നമ്മൾ അജ്ഞാനത്തെ നീക്കി ജ്ഞാനം കരസ്ഥമാക്കി തിരിച്ച് ഭഗവത് ധാമത്തിലേക്ക് പോകണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതിന് വിപരീതമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ബന്ധനത്തിലാക്കപ്പെടുന്നു, ദുരിതങ്ങളും ക്ലേശങ്ങളും നമ്മളെ പിന്തുടരുന്നു. അതുകൊണ്ട് കർമ്മം, അപ്പോൾ നമുക്ക് മുക്തിക്കുള്ള ഒരേ ഒരു വഴി കർമ്മമാണ്. ഭൗതിക പ്രപഞ്ചത്തിൽ ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുക്തിക്കുള്ള ഒരേ ഒരു വഴി കർമ്മമാണ്. കർമ്മം ചെയ്യാതിരിക്കാൻ നമുക്ക് സാധ്യമല്ല. ആ കർമ്മത്തിലൂടെ പക്ഷേ നമുക്ക് മുക്തിയിലേക്ക്, അതായത് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിലേക്ക് പ്രവേശിക്കാനും ആ ഭക്തിയുടെ സേവനത്തോടെ ഭഗവാനെ പ്രാപിക്കാനും സാധിക്കും. അപ്പോൾ എല്ലാത്തിനും ആധാരം കർമ്മമാണ്. ആ കർമ്മം നമ്മൾ നിഷ്കാമമായിട്ട് ഭഗവാനുമായിട്ട് ബന്ധിപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ദൂരേണ ഹി അവരം കർമ്മ ബുദ്ധിയോഗ ധനഞ്ജയ ബുദ്ധൗ ശരണമന്വിച്ച കൃപണാഹ ഫലഹേതവ. അപ്പോൾ അർജുനനോട് ഭഗവാൻ പറയുന്നു, അപ്പോൾ എങ്ങനെയാണത് അതായത് അറ്റാച്ച്മെന്റ് ഇല്ലാതെ കർമ്മം ചെയ്യേണ്ടത്? ദൂരേണ ഹി അവരം കർമ്മ, അതായത് ഭൗതികമായിട്ടുള്ള ആസക്തിയോടെയുള്ള കർമ്മങ്ങളെല്ലാം ഇവിടെ പറയുന്നത് അവരം കർമ്മ എന്ന് പറഞ്ഞാൽ മലിനമാക്കപ്പെട്ട കർമ്മങ്ങൾ. അതായത് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ കർമ്മം ചെയ്യുന്നത്, അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഫലത്തെ ആസക്തിയോടുകൂടി കണ്ട് കർമ്മം ചെയ്യുന്നത്, അതിനെ ദൂരേണ, അതിനെ അകറ്റി നിർത്തൂ. എന്തുകൊണ്ട്? എങ്ങനെ അകറ്റി നിർത്തണം? ബുദ്ധിയോഗാത്, ഭക്തിയുത സേവനത്തോടെ. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. ആ ഇന്ദ്രിയങ്ങൾക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ ആസക്തി ഉണ്ടാകുന്നത് എപ്പോൾ? ആ കർമ്മത്തിന്റെ ഫലം അവയ്ക്ക് അനുഭവിക്കാൻ സാധിക്കുമ്പോൾ. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മത്തിന്റെയും ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ ഭഗവാൻ പറയുന്നു ബുദ്ധിയോഗം കൊണ്ട്, അതായത് ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യിച്ച് ഈ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായിട്ടുള്ള കർമ്മത്തിൽ ഉണ്ടാകുന്ന താല്പര്യത്തെ നമ്മൾ അകറ്റി നിർത്തണം. ബുദ്ധൗ ശരണം അന്വിച്ച കൃപണാഹ ഫലഹേതവ. അപ്പോൾ കർമ്മത്തിന്റെ ഫലത്തെ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണ് എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഇവിടെ കൃപണനെ ഭഗവാൻ പറയുന്നത്? എന്തുകൊണ്ട്?
ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണ് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ. ആരാണ് ഉത്തരം പറയുക? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അത് ഭഗവാന് നമ്മുടെ ഇതെല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കാത്തതുണ്ട്. അതെ, കറക്റ്റ്. കാരണം അവർ സ്വയം ആ കർമ്മത്തിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു, ഭഗവാൻ ഒന്നും കൊടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു കൃപണാഹ. കാരണം അവർ കൃപണന്മാരാണ്, പിശുക്കന്മാരാണ്. കാരണം അവർ കർമ്മത്തിന്റെ ഫലം ആരുമായിട്ടും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല, സ്വയം അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യരുത്. പിന്നെയോ ബുദ്ധിയോഗം ഉപയോഗിച്ച് ഭക്തിയുത സേവനത്താൽ ഈ ഭൗതികമായ കർമ്മങ്ങളെ അകറ്റി നിർത്തുക. ആ ബോധത്തോടെ ഭഗവാനെ ശരണം പ്രാപിക്കുക. കർമ്മഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവർ കൃപണന്മാരാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ബുദ്ധിയോഗത്തോടുകൂടി കർമ്മം ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഫലമുണ്ടാകുന്നത്? കർമ്മജം ബുദ്ധിയുക്താഹി ഫലം ത്യക്ത്വാ മനീഷിണഃ ജന്മബന്ധ വിനിർമുക്താഹ പദം ഗച്ഛന്ത്യനാമയം. അപ്പോൾ മുൻകാലങ്ങളിലുള്ള ഋഷീശ്വരന്മാർ, മുനിമാർ എല്ലാവരും ഇങ്ങനെയാണ് പരമപദം പോകിയത് എന്ന് ഭഗവാൻ പറയുന്നു. എങ്ങനെ? ഇങ്ങനെ ബുദ്ധിയോഗത്താൽ എന്ന് പറഞ്ഞാൽ ഒരിക്കലും തങ്ങൾക്ക് വേണ്ടി കർമ്മം ചെയ്യാതെ എല്ലാ കർമ്മവും ഭഗവാന്റെ സന്തോഷത്തിനായി കൊണ്ട് അർപ്പിച്ചുകൊണ്ട് അവർ ചെയ്തത് കൊണ്ട് എന്ത് സംഭവിച്ചു? ജന്മബന്ധ വിനിർമുക്താഹ. അവർ ആ പുനർജന്മത്തെ അവർക്ക് ഒഴിവാക്കാൻ സാധിച്ചു. പദം ഗച്ഛന്ത്യനാമയം, അതായത് അവർക്ക് ആ പരമപദം പോകാനും സാധിച്ചു. ഇപ്രകാരം ഭഗവത് ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഋഷീശ്വരന്മാർ അഥവാ ഭക്തന്മാർ ഭൗതിക ലോകത്തിലെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. ഇങ്ങനെ ജനന മരണ ശൃംഖലയിൽ നിന്ന് മോചിതരായി അവർ ദൈവസന്നിധിയിൽ എത്തിച്ചേർന്ന് സകല കഷ്ടതകൾക്കും ഉപരിയായ അവസ്ഥയിൽ എത്തിച്ചേരുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ അതാണ് ശരിയായിട്ടുള്ള വഴി. ആ വഴി നമ്മൾ തിരഞ്ഞെടുക്കണം എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. പ്രഭുപാദ അതിന് ഭാഗവതത്തിലെ 10ാമത്തെ സ്കന്ധത്തിലെ 14ാമത്തെ അധ്യായത്തിലെ 58ാമത്തെ ശ്ലോകം ഇവിടെ പറയുന്നു. സമാശ്രിതായേ പദപല്ലവ പ്ലവം മഹത് പദം പുണ്യ യശോമുരാരേഹേ ഭവാംബുധിർ വത്സ പദം പരം പദം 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 യത് വിപദം ന തേഷാം. അപ്പോൾ ആ ഭക്തിയുത സേവനം എന്നുള്ളത് എന്താണ് എന്ന് ഇവിടെ കൊടുത്തിരിക്കുകയാണ്. അതായത് ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എങ്ങനെ ഭൗതികതയെ അല്ലെങ്കിൽ ഈ ഭൗതിക ബന്ധനത്തെ അല്ലെങ്കിൽ ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ക്ലേശങ്ങളെ നമുക്ക് എങ്ങനെ മറികടക്കാൻ സാധിക്കും? അതായത് ഇവിടെ പറയുന്നത് മഹത്പദം പുണ്യ യശോമുരാരേഹേ എന്നാണ് പറയുന്നത്. ഭവാംബുധിർ വത്സപദം പരംപദം. അതായത് അങ്ങനെ ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് ആ ഭക്തന്മാർക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ കഷ്ടതകളെല്ലാം തന്നെ ഒരു വത്സപദം, ഒരു ചെറിയ പശുക്കുട്ടിയുടെ കുളമ്പ് കൊണ്ട് എത്രമാത്രം ഒരു കുഴി ഉണ്ടാക്കാൻ സാധിക്കും മണ്ണിൽ, ആ കുഴിയിൽ ഉണ്ടാകുന്ന വെള്ളം എത്രയുണ്ടാകും? അതുപോലെ അത്രമാത്രമേ ഈ ഭക്തന്മാർക്ക് ഈ ഭവാംബുധി എന്ന് പറഞ്ഞാൽ ഭവസാഗരം തരണം കടക്കാനായിട്ടുള്ള കഷ്ടപ്പാടുണ്ടാകുന്നുള്ളൂ. ഒരു പശുക്കുട്ടിയുടെ കുളമ്പ് കൊണ്ട് ഒരു മണ്ണിൽ കുഴിയുണ്ടായി ആ കുഴിയിൽ വെള്ളമുണ്ടായാൽ അതിനെ മറികടക്കാൻ നമുക്ക് എത്ര കഷ്ടമുണ്ടാകും? ഒരു കഷ്ടവും ഉണ്ടാകുന്നില്ല. അതുപോലെ ഭഗവത് ഭക്തന്മാർ സംസാര സാഗരമാകുന്ന ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ക്ലേശങ്ങളെ എല്ലാം തന്നെ തരണം ചെയ്യുന്നത് ഇതുപോലെ വളരെ എളുപ്പമായിട്ടാണ്. കാരണം അവർ ഭഗവാന്റെ ആ പദാംബുജങ്ങളെ വളരെ മുറുക്കി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഭക്തിയുത സേവനം കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ട് ആരാണോ ഭൗതികതയെ മറികടക്കുന്നത്, അവർ എങ്ങനെയാണ് മറികടക്കുന്നത്? ഈ കർമ്മഫലത്തെ മുഴുവനായും ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് അതിൽ ആസക്തിയില്ലാതെ ഭക്തിയുത സേവനം കൊണ്ട് ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിച്ച് അവർ സ്വന്തം കർമ്മങ്ങൾ ചെയ്ത് ഈ ഭൗതിക പ്രപഞ്ചത്തെ അവർക്ക് മറികടക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഭഗവാൻ മുൻകാലങ്ങളിൽ ഋഷീശ്വരന്മാരെയും മുനിമാരെയും എല്ലാം ഭഗവാൻ ഉദാഹരണമായിട്ട് പറയുന്നു. അതുപോലെ നമ്മളും നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങൾ അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. അങ്ങനെ ഭക്തിയുത സേവനം കൊണ്ട് നമ്മൾ
ഭൗതികതയെ മറികടക്കുമ്പോൾ നമ്മിലുണ്ടാകുന്ന മാറ്റം എന്താണ് എന്നാണ് 52-ാമത്തെ ശ്ലോകം പറയുന്നത്. യഥാതേ മോഹകലിലം ബുദ്ധിർ വ്യതിതരിഷ്യതി തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച. അതായത് ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വിഷയങ്ങളിലുള്ള താല്പര്യമെല്ലാം അങ്ങനെ പോകുന്നു. കാരണം അവരം കർമ്മ, ഭൗതികമായിട്ടുള്ള കർമ്മങ്ങൾ, ഇന്ദ്രിയങ്ങൾക്ക് വളരെയധികം ആകർഷണം കൊടുക്കുന്ന ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളെയെല്ലാം ഭക്തന്മാർ നിരാകരിക്കുന്നു. എന്നിട്ട് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? യഥാതേ മോഹകലിലം ബുദ്ധിർ വ്യതിതരിഷ്യതി. അതായത് ഈ ബുദ്ധി വ്യാമോഹമാകുന്ന നിബിഡ വനത്തെ പിന്നിട്ട് കഴിയുമ്പോൾ എന്നാണ് പറയുന്നത്. വ്യാമോഹമാകുന്ന നിബിഡ വനം, അതായത് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾക്ക് വളരെയധികം ഭൗതികമായ സന്തോഷം കൊടുക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ഭൗതിക പ്രപഞ്ചത്തിലുണ്ട്. പക്ഷേ നമ്മൾ അതിനെയെല്ലാം, ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികമായ വിഷയങ്ങളിൽ വിരക്തി വളർന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭൗതികതയെ തരണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ആ നിബിഡ വനത്തെ തരണം ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ആ ഭൗതികമായിട്ടുള്ള വനത്തെ നമുക്ക് ക്രോസ് ചെയ്യാൻ, കാരണം ഒരു വനത്തിനുള്ളിൽ നമ്മൾ അകപ്പെട്ടു പോയാൽ അതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി വളരെയധികം കഷ്ടപ്പാടുള്ളതാണ്. നമുക്ക് ഏത് വഴിയിലൂടെ പോയാൽ പുറത്തേക്ക് കടക്കാൻ സാധിക്കുമെന്ന് അറിഞ്ഞുകൂടാ. അത്രമാത്രം നിബിഡമാകുന്നു, നിറഞ്ഞിരിക്കുന്നതാകുന്നു വനം. അപ്പോൾ ഒരു വനത്തിന്റെ ഉള്ളിൽ അകപ്പെട്ടു പോയ പോലെയാണ് നമ്മൾ എല്ലാവരും ഈ ഭൗതികതയിൽ അകപ്പെട്ടു പോയിരിക്കുന്നത്. പുറത്തേക്ക് കടക്കാനുള്ള വഴി നമുക്ക് സ്വയമേവ കണ്ടുപിടിക്കാൻ സാധ്യമല്ല. പക്ഷെ ഇവിടെ ഭഗവാൻ പറഞ്ഞു തരുന്നു എങ്ങനെ നമ്മൾ ബുദ്ധിയോഗം ഉപയോഗിച്ച് ആ ഭൗതികമാകുന്ന, ഭൗതിക പ്രപഞ്ചമാകുന്ന ആ നിബിഡ വനത്തെ നമുക്ക് മറികടക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഇന്ദ്രിയങ്ങൾക്ക്, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാതെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കിയാൽ ഭൗതികമായ ഒന്നിനോടും അവയ്ക്ക് ആകർഷണം ഉണ്ടാകുന്നില്ല. അങ്ങനെ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാണ്. അപ്പോൾ എപ്പോൾ നമ്മൾ ആ അവസ്ഥയിലേക്ക് എത്തിയോ ആ സമയത്ത് തഥാ ഗന്ധാസി നിർവേദം ശ്രോതവ്യസ്യ ശ്രുതസ്യ ച, ആ സമയത്ത് നമുക്ക് കേട്ടതിനെ കുറിച്ചും, അതായത് ഇതുവരെ നമ്മൾ നമ്മുടെ മനസ്സ് എന്തിനെ കുറിച്ചെല്ലാം ചിന്തിച്ചു കൊണ്ടിരുന്നോ? എപ്പോൾ നമ്മൾ ഭക്തിയുത സേവനത്തിലേക്ക് വരണന്നതിന് മുൻപ് നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു, ഇന്ദ്രിയങ്ങൾക്ക് ഒരുപാട് മോഹങ്ങൾ ഉണ്ടായിരുന്നു. ആ കേട്ടതിനെ കുറിച്ചും ഇനി കേൾക്കേണ്ടതിനെ കുറിച്ചും, അതായത് ഇനിയും എന്തെല്ലാം ഭൗതികതയിൽ നടക്കുന്നുണ്ടോ, നമ്മുടെ ചുറ്റുപാടും എന്തെല്ലാം നടക്കുന്നുണ്ടോ, ഒന്നിനെ കുറിച്ചും നമുക്ക് താല്പര്യം ഉണ്ടാകുന്നില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങൾ അതിനോടെല്ലാം ഉദാസീനരായിരിക്കുന്നു. മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം വൈരാഗ്യം അല്ലെങ്കിൽ വിരക്തി, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തോടു കൂടി നമുക്ക് അതിലെല്ലാത്തിലും ഭൗതികമായ ഒന്നിലും ആകർഷണം ഉണ്ടാകുന്നില്ല. മുമ്പിൽ ഒരു TV കൊണ്ടുവന്ന് വെച്ച് തന്നാലും നമ്മൾ മറ്റുള്ളവരോടൊപ്പം എല്ലാം TV കാണുന്നുണ്ടെങ്കിലും നമുക്ക് അതിനോട് അട്രാക്ഷൻ ഉണ്ടാകുന്നില്ല. അതുപോലെ വളരെയധികം ഭഗവത് പ്രസാദമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരു സദ്യയിൽ ഉണ്ടെങ്കിലും നമുക്കതിൽ ആസക്തി ഉണ്ടാകുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇന്ദ്രിയങ്ങൾക്ക് ആ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകരുത്. ആസക്തിയോടുകൂടി നമ്മൾ ആഹാരം കഴിക്കുക, ആസക്തിയോടുകൂടി നമ്മൾ ഭൗതികമായ വിഷയങ്ങളിൽ തൽപരരാകുക, അതാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്, അതാണ് നമ്മളെ ഭക്തിയുടെ സേവനത്തിൽ നിന്ന് താഴോട്ടിറക്കുന്നത്. എന്നാൽ ഒന്നിനോടും ആസക്തി ഇല്ലാതെ നമ്മൾ പുറമേ കാണുമ്പോൾ നമ്മൾ സാധാരണ മനുഷ്യരെ പോലെ പെരുമാറുന്നു. രൂപഗോസ്വാമി അതാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഭക്തന്മാർ പുറമേ കാണുമ്പോൾ സാധാരണ മനുഷ്യന്മാരെ പോലെ തന്നെ പെരുമാറുന്നു. അവരും ആഹാരം കഴിക്കുന്നുണ്ട്, അവരും നല്ല ഡ്രസ്സ് ചെയ്യുന്നുണ്ട്, അവരും എല്ലാ കാര്യത്തിലും മിങ്കിൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അകമേ നമ്മൾ ഭക്തന്മാർ വ്യത്യസ്തരാണ്. കാരണം അകമേ അവർക്ക് ഭൗതികമായ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. അത് മറ്റുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാകില്ല. കാരണം അവരും ഇവരും ഒരേപോലെയാണ് എല്ലാം ചെയ്യുന്നത്. അതാണ് 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്, നമ്മൾ ഭക്തന്മാർ എങ്ങനെ സാധാരണ മനുഷ്യരുമായിട്ട് ഇടപഴകണം എന്ന്. അങ്ങനെ ഇവിടെ 52-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, എപ്പോൾ നമ്മൾ ഭക്തിയുടെ സേവനത്തിലൂടെ ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്ന് അകലുന്നുവോ ആ സമയത്ത്
നമുക്ക് ഭൗതികമായ വിഷയങ്ങളിൽ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം ഉദാസീനരാകും. അവയ്ക്ക് ഭൗതികമായ വിഷയങ്ങളിൽ ഒന്നിലും താല്പര്യം ഉണ്ടാകുന്നില്ല. ശ്രീകൃഷ്ണ ഭഗവാനെ സേവിച്ച് വിജ്ഞാന വേദിയിൽ ഏറാൻ സാധിച്ച ഒരാൾക്ക് വേദവിഹിതങ്ങളായ തപസ്യകളോ യജ്ഞങ്ങളോ തുടർന്നു പോകേണ്ടതില്ല എന്ന് മാത്രമല്ല, വേദങ്ങളുടെ ഉദ്ദേശം തന്നെ കൃഷ്ണനിലേക്ക് നയിക്കലാണ് എന്ന് മനസ്സിലാക്കാതെ അത്തരം ചടങ്ങുകൾ അനുഷ്ഠിച്ചു വരുന്ന ആൾ സമയം പാഴാക്കുകയാണ് താനും. കൃഷ്ണാവബോധമാർന്ന മനുഷ്യൻ ശബ്ദബ്രഹ്മത്തെ അഥവാ വേദോപനിഷത്തുകളുടെ മേഖലയെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് വേദങ്ങളിൽ ഈ തപസ്യകളും യജ്ഞങ്ങളും എല്ലാം കൊടുക്കുന്നത് നമ്മുടെ പുണ്യം വർദ്ധിപ്പിക്കാനാണ്. പുണ്യം വർദ്ധിപ്പിച്ച് ഭൗതികമായ സുഖങ്ങൾ കൂടുതലായിട്ട് അനുഭവിക്കാനുള്ള ഓരോ വേദികളാണ് അതെല്ലാം. പക്ഷേ ഭക്തിയുത സേവനത്തിലേക്ക് ഇറങ്ങുന്ന ഒരാൾക്ക് ഇതിനെക്കുറിച്ചൊന്നും താല്പര്യമുണ്ടാകുന്നില്ല എന്ന് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പോൾ അർജുനന് ഒരു സംശയമാണ്, അർജുനൻ അറിയാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ സ്ഥിതപ്രജ്ഞ, അതായത് ആത്മജ്ഞാനത്തിലേക്ക് അല്ലെങ്കിൽ ഭൗതികതയെ മറികടന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എന്തൊക്കെയാണ്, ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്തസ്യ കേശവ സ്ഥിതധീ കിം പ്രഭാഷേത കിമാസീത വ്രജേത കിം. അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ദിവ്യ അവബോധ സ്ഥിതനായ, അതായത് അവബോധം ദിവ്യമായിക്കൊണ്ട് ദൈവികമായ അവബോധത്തിലേക്ക് മാറിയിരിക്കുന്നു. ശരീരബോധത്തിൽ നിന്ന് നമ്മുടെയെല്ലാം അവബോധം ഇപ്പോഴും ശരീരബോധത്തിലാണ്. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ഒരു ഉപാധി നമ്മിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. എസ്പെഷ്യലി എന്റെ കാര്യം ഞാൻ പറയുന്നു. കാരണം അത്രമാത്രം നമ്മൾ ഉയരണം, പരിശുദ്ധരാകണം. അങ്ങനെ ദിവ്യ അവബോധസ്ഥിതനായ ഒരു വ്യക്തി, കാരണം അദ്ദേഹത്തിന്റെ ശരീരബോധത്തിൽ നിന്ന് അദ്ദേഹം മുക്തനായി, അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം പരിശുദ്ധമായി, ആ ജീവാത്മാവിന് തന്നെ കുറിച്ചുള്ള അവബോധം, താൻ ആരാണ് എന്നുള്ള സ്വരൂപസ്ഥിതിയിലേക്ക് ഉയരുവാൻ സാധിച്ച ആ സമയം, അങ്ങനെയുള്ള ആ ഭക്തന്റെ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹത്തെ നമുക്ക് എങ്ങനെ കണ്ടാൽ മനസ്സിലാകും ഈ വ്യക്തി ശരീരബോധത്തിൽ നിന്ന് ഉയർന്നിരിക്കുന്നു, ആത്മജ്ഞാനം നേടിയിരിക്കുന്നു? എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? അദ്ദേഹത്തോട് സംസാരിച്ചാൽ നമുക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ സാധിക്കുമോ? സംസാരവും ഇരുപ്പും നടപ്പും എങ്ങനെ ഇരിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം. കാ ഭാഷ, പ്രഭുപാദ പറയുന്നു ഭാവാർത്ഥത്തിൽ, ഏതൊരു മനുഷ്യന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഗുണമാണ് സംസാരം. സംസാരിക്കാത്തിടത്തോളം കാലം ഒരു വിഡ്ഢിയെ കണ്ടെത്താനാവില്ല എന്നും, നന്നായി വസ്ത്രം ധരിച്ച വിഡ്ഢിയെ അവൻ സംസാരിക്കാത്തിടത്തോളം കാലം തിരിച്ചറിയാൻ കഴിയില്ല എന്നും പറയപ്പെടുന്നു. അപ്പോൾ മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ, മനുഷ്യനോട് സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹത്തിന് എത്രമാത്രം അറിവുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ചിലപ്പോൾ വളരെയധികം നല്ല വസ്ത്രങ്ങൾ ധരിച്ച് കോട്ടും സൂട്ടും എല്ലാം ഇട്ട ഒരാളായിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും വളരെയധികം ബുദ്ധിയുള്ള ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന്. പക്ഷെ സംസാരിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകാം ഇദ്ദേഹത്തിന് ഒരു അറിവും ഇല്ലാത്ത ഒരാളായിരിക്കും. ചിലപ്പോൾ സാധാരണ വസ്ത്രം ധരിച്ച ഒരാൾക്ക് വളരെ നല്ല അറിവുണ്ടായിരിക്കും. അപ്പോൾ സംസാരിക്കുമ്പോൾ മാത്രമേ ഒരാളുടെ പാണ്ഡിത്യത്തെ കുറിച്ച് നമുക്ക് അറിവ് ലഭിക്കുന്നുള്ളൂ. അതുകൊണ്ട് അർജുനൻ ചോദിക്കുന്നു, അദ്ദേഹം എങ്ങനെയായിരിക്കും സംസാരിക്കുക? അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങൾ 55-ാമത്തെ ശ്ലോകത്തിൽ ലക്ഷണങ്ങൾ പറയുന്നു. 56-ഉം 57-ഉം ശ്ലോകത്തിൽ സംസാരത്തെ കുറിച്ച് പറയുന്നു. പിന്നെ അദ്ദേഹം എങ്ങനെയാണ് ഇരിക്കുന്നതും നടക്കുന്നതും 58-ഉം 63-ഉം അദ്ദേഹത്തിന്റെ ഇരിപ്പ്, അദ്ദേഹത്തിന്റെ നടപ്പ് 64 മുതൽ 72 വരെ. ശ്രീ ഭഗവാൻ ഉവാച പ്രജഹാതി യഥാ കാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവാത്മന തുഷ്ടഃ സ്ഥിതപ്രജ്ഞസ്തദോച്യതേ. അപ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥിതപ്രജ്ഞനായിട്ടുള്ള, അതായത് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആകർഷണമില്ലാതെ ആത്മാവിൽ തന്നെ സന്തുഷ്ടനായിട്ടുള്ള വ്യക്തി, അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, മനക്കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഐന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ
ഒരാൾ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയപ്പെടുന്നു. അപ്പോൾ ശരീരബോധത്തിൽ നിന്ന് ഉയർന്ന് താൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള അറിവുണ്ടായി, ആത്മാവ് പരിപൂർണ ജ്ഞാനത്തിൽ ആ ജ്ഞാനം ലഭിച്ച് ആത്മാവിൽ തന്നെ സന്തുഷ്ടനാണ്. ഭൗതികമായ ഒന്നിലും ആകർഷണം ഉണ്ടാകുന്നില്ല, ശരീരം ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലും ആകർഷണം ഉണ്ടാകുന്നില്ല. അങ്ങനെ മനസ്സിനും ഭൗതികമായ ഒന്നിലും ആകർഷണമില്ലാതെ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് കഴിഞ്ഞ ഒരു വ്യക്തി, ആ വ്യക്തി, അതാണ് അദ്ദേഹത്തിന്റെ ലക്ഷണം. അദ്ദേഹത്തെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. യഹ സർവത്രാനഭിസ്നേഹസ്തത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ഈ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർത്തിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത്. അപ്പോൾ ഒന്നിനോടും ആകർഷണം പാടില്ല എന്ന് പറയുന്നത് പോലെ വികർഷണവും പാടില്ല. ഒരു ഭക്തനാകുമ്പോൾ ആ ഭക്തന് എല്ലാത്തിനോടും തുല്യ നിലയിൽ വർത്തിക്കണം എന്ന് പറയുമ്പോൾ ഭൗതികമായ ഒന്നിലും ആകർഷണവും പാടില്ല, എന്നാൽ ഒന്നിനോടും വികർഷണവും പാടില്ല. ഒന്നിനെയും വിരക്തിയോടുകൂടി തനിക്ക് വേണ്ടിയല്ല എന്നുള്ള ആ ഒരു മനസ്ഥിതി ഉണ്ടാകണം. പക്ഷേ ഭൗതികമായിട്ടുള്ളതാണ്, എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള അറിവ്. അങ്ങനെ എല്ലാത്തിനോടും തുല്യ നിലയിൽ വർത്തിക്കണം. അങ്ങനെ തനിക്ക് എന്ത് ലഭിച്ചാലും തന്നെ ആരെങ്കിലും പുച്ഛിച്ചാലോ ബഹുമാനിച്ചാലോ ഒന്നിനോടും ആകർഷണം ഇല്ലാതെ ഇരിക്കുന്നു. അവ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. പിന്നെയോ ഭൗതികമായ ഒന്നിനെയും പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. എല്ലാത്തിനോടും തുല്യ നിലയിൽ വർത്തിക്കുന്നവൻ സമ്പൂർണ്ണ ജ്ഞാനമുള്ളവനാണ്. ജ്ഞാനം എന്ന് പറയുമ്പോൾ എല്ലാം ഈശാവാസ്യം ഇതം സർവം എന്നുള്ള അറിവ്, എല്ലാം ഈ ഭൗതിക പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം തന്നെ ഭഗവാന്റേതാണ്, ഭഗവാൻ ക്രിയേറ്റ് ചെയ്തതാണ്. ഭഗവാൻ ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ് എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും പർപ്പസ് ഉണ്ടാവും. അത് നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതിന് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒന്നിനെയും നമ്മൾ വെറുക്കുകയോ ചിലതിനോട് നമുക്ക് ആകർഷണം ഉണ്ടാകുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാത്തിനോടും തുല്യമായ നിലയിൽ, രാഗദ്വേഷങ്ങൾ എന്ന് പറയുമ്പോൾ രാഗം, ചിലതിനോട് ആകർഷണം, ചിലതിനോട് നമുക്ക് വെറുപ്പ്, അതാണ് നമ്മളെ ഇവിടെ ബന്ധനത്തിലാക്കുന്നത്. ആ രാഗദ്വേഷങ്ങളാണ് ഭഗവാൻ ആദ്യം തന്നെ നമ്മളോട് ഇല്ലാതാക്കാൻ പറയുന്നത്. എന്തുകൊണ്ടാണ്? ചിലതിനോട് അടുപ്പമുണ്ടാകുമ്പോൾ അത് നമ്മളെ ആസക്തിയിലേക്ക് നയിക്കുന്നു, ചിലതിനോട് വെറുപ്പുണ്ടാകുമ്പോൾ അതും നമ്മളെ അതുപോലെ ആസക്തിയിലേക്ക് നയിക്കുന്നു. അപ്പോൾ രണ്ടും ഇല്ലാതാക്കണം, ആകർഷണവും ഇല്ലാതാക്കണം, വെറുപ്പും ഇല്ലാതെയാക്കണം. എന്നാൽ മാത്രമേ നമുക്ക് തുല്യനിലയിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം ഭൗതികമായ എല്ലാ വസ്തുക്കളും നമുക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ് ആസക്തി. പക്ഷേ ഭഗവാന് വേണ്ടി ഉപയോഗിച്ചുകൂടെ? അതുകൊണ്ട് നമ്മൾ എന്തിനവയെ വെറുക്കണം? കാരണം എല്ലാം ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള തീരുമാനം എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെയുള്ളതാണ് ശരിയായിട്ടുള്ള ജ്ഞാനം. അപ്പോൾ സ്ഥിതപ്രജ്ഞൻ, പ്രഭുപാദ പറയുന്നത്, ക്ലേശ അനുഭവങ്ങളെല്ലാം ഭഗവാന്റെ കാരുണ്യമായി സ്വീകരിക്കുന്നു. തന്റെ മുൻകാല ദുഷ്കർമ്മങ്ങൾ നിമിത്തം കൂടുതൽ ശിക്ഷയ്ക്ക് താൻ യോഗ്യനാണ് എന്ന് കരുതുന്നു. ഭഗവാന്റെ കൃപയാൽ തന്റെ ക്ലേശങ്ങൾ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ചുരുങ്ങിയതായി അവൻ കാണുന്നു. അതുപോലെ അവൻ സന്തോഷവാനായിരിക്കുമ്പോൾ താൻ സന്തോഷത്തിന് യോഗ്യനല്ല എന്ന് കരുതി അവൻ അത് ഭഗവത് പ്രസാദം എന്ന് കരുതുന്നു. അങ്ങനെയുള്ളവയാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പ്രഭുപാദ ഇവിടെ പറയുകയാണ്. കാരണം നമ്മൾ മുൻകാലങ്ങളിൽ ചെയ്ത കർമ്മഫലങ്ങളുടെ ഫലമാണ് ഈ ജന്മത്തിൽ കർമ്മഫലങ്ങൾ ദോഷമായിട്ടും സുഖമായിട്ടും എല്ലാം അനുഭവിക്കുന്നത്. എന്തോ ഭഗവാന്റെ ഭക്തി ചെയ്യാൻ അസുലഭമായ സന്ദർഭം ലഭിച്ചത് കൊണ്ട് ഭഗവത് അനുഗ്രഹത്താൽ തനിക്ക് വരുന്ന ക്ലേശങ്ങളെല്ലാം വളരെ വളരെ കുറഞ്ഞിരിക്കുന്നു. അല്ലെങ്കിലോ താൻ ഏറ്റവും വലിയ പാപി, തനിക്ക് ഇതിലും കൂടുതൽ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിരുന്നു എന്ന ചിന്ത ഒരു ഭക്തനിൽ എല്ലായ്പ്പോഴും ഉണ്ടായിരിക്കും. അങ്ങനെ വളരെ വിനയത്തോടുകൂടി ഭഗവാനെ പ്രാർത്ഥിക്കുന്ന വ്യക്തി, അതുപോലെ താൻ സന്തോഷവാനായിരിക്കുമ്പോൾ താൻ സന്തോഷവാനാകാൻ യോഗ്യനല്ല. കാരണം എത്രമാത്രം പാപകർമ്മങ്ങൾ നമ്മൾ മുൻപിൽ ചെയ്തിട്ടുണ്ട് എന്ന് അറിഞ്ഞുകൂടാ. അങ്ങനെ ചിന്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത്
അദ്ദേഹം സ്ഥിതപ്രജ്ഞനാണ് എന്ന് പറയുന്നു. അപ്പോൾ പ്രഭുപാദ തന്റെ സ്വന്തം അനുഭവം ഇവിടെ പറയുകയാണ്. അറ്റ്ലാന്റിക് സമുദ്രം കടക്കാൻ 10 ദിവസം എടുത്തു. അദ്ദേഹം അമേരിക്കയിലേക്ക് പോകുമ്പോൾ 10 ദിവസം കൊണ്ടാണ് അദ്ദേഹം സഞ്ചരിച്ച ഷിപ്പ് അറ്റ്ലാന്റിക് സമുദ്രം കടന്നത്. ഈ മഹാസമുദ്രം സാധാരണയായി കൊടുങ്കാറ്റും മൂടൽമഞ്ഞും നിറഞ്ഞതാണ്, വളരെ അസ്വസ്ഥമാണ്. പക്ഷേ കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരു കുഴപ്പവും ഉണ്ടായില്ല. കപ്പലിന്റെ ക്യാപ്റ്റൻ, പ്രധാന ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, ഇത്തരത്തിലുള്ള ശാന്തമായ അറ്റ്ലാന്റിക് എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഇത് കൃഷ്ണന്റെ കാരുണ്യത്താൽ മാത്രമാണ് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ പ്രഭുപാദരുടെ കത്താണത്. അദ്ദേഹം പറയുന്നത് 10 ദിവസം കൊണ്ട് അറ്റ്ലാന്റിക് സമുദ്രം കടക്കാൻ എടുത്തു. ആ 10 ദിവസവും ആ സമുദ്രം വളരെ ശാന്തമായിരുന്നു. കാരണം മഹാഭാഗവതനായിട്ടുള്ള പ്രഭുപാദ ആ കപ്പലിൽ ഉണ്ടായിരുന്നത് കൊണ്ട്. കൂടാതെ അദ്ദേഹത്തിനെ ആ കപ്പലിനെ നയിച്ചതും സാക്ഷാത് ഭഗവാൻ തന്നെയാണ് എന്ന് ചിത്രങ്ങളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സമുദ്രം വളരെ ശാന്തമായിട്ട് ആ കപ്പലിന് ആ സമുദ്രത്തെ കടക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പോൾ സ്ഥിതപ്രജ്ഞൻ എന്നുള്ള വ്യക്തി ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാകുമ്പോൾ ഭഗവത് അനുഗ്രഹത്താൽ എല്ലാം വളരെ നന്നായിട്ട് നടക്കുന്നു. ഇനി ഭഗവാൻ ആ സ്ഥിതപ്രജ്ഞന് ഒരു ഉദാഹരണം പറയുകയാണ്. യഥാ സംഹരതേചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യസ്തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിത. ആമ തന്റെ അവയവങ്ങളെ തോടിനുള്ളിലേക്ക് വലിക്കുന്നത് പോലെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിക്കാൻ കഴിയുന്നവനാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് ഇവിടെ ഭഗവാൻ പറയുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുമ്പോൾ അവയെ പിൻവലിക്കാൻ കഴിവുള്ള വ്യക്തി. ആമയ്ക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാകുമ്പോൾ ആമ ഉടനെ തന്നെ തന്റെ തലയും കൈകാലുകളും എല്ലാം തോടിനുള്ളിലേക്ക് വലിക്കുന്നു. അങ്ങനെയുള്ള ഒരു കഴിവ് ആമയ്ക്കുണ്ട്. അതുപോലെ സ്ഥിതപ്രജ്ഞന് അല്ലെങ്കിൽ ആത്മജ്ഞാനം ലഭിച്ച വ്യക്തിക്ക് ഇന്ദ്രിയങ്ങൾക്ക് എപ്പോഴെങ്കിലും ഭൗതികമായ വിഷയങ്ങളിൽ ആസക്തി ഉണ്ടാകുന്നു എന്ന് തോന്നുമ്പോൾ അവയെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക. അത് സാധാരണ എല്ലാവർക്കും സാധിക്കുന്നില്ല. പക്ഷേ ഈ സ്ഥിതപ്രജ്ഞന് അത് സാധിക്കും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ എങ്ങനെ കിം ആസീത, എങ്ങനെ സ്ഥിതപ്രജ്ഞൻ സ്ഥിതി ചെയ്യണം? ഇന്ദ്രിയങ്ങളെ പിൻവലിക്കാൻ സാധിക്കണം. ആമയുടെ സാദൃശ്യം കൊടുത്തിരിക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ഭൗതിക വിഷയങ്ങളിൽ ആകർഷണം ഉണ്ടാകുമ്പോൾ ഭഗവാനെ സേവിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഇന്ദ്രിയങ്ങളുടെ ആ എല്ലാ പ്രോപ്പർട്ടിയും പ്രകടിപ്പിക്കുക. അല്ലാത്ത സമയത്ത് അതിന്റെ ആകർഷണം എല്ലാം പിൻവലിച്ചിരിക്കുക. ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ ഭഗവാനെ കുറിച്ച് കീർത്തനങ്ങൾ ചെല്ലാനും ഭഗവാനെ കുറിച്ച് കഥകൾ ചൊല്ലാനും കഥകൾ കേൾക്കാനും ഭഗവാന്റെ പ്രസാദം കഴിക്കാനും എല്ലാം ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കുന്നു. എന്നാൽ ഭൗതികമായ വിഷയങ്ങൾ കേൾക്കാനോ ഭൗതികമായ വിഷയങ്ങൾ ചൊല്ലാനോ സംസാരിക്കാനോ അല്ലെങ്കിൽ ഭൗതികമായ വസ്തുക്കൾ കഴിക്കാനോ ഒന്നിലും താല്പര്യമില്ലാതിരിക്കുക. ആ സമയത്ത് ഇന്ദ്രിയങ്ങൾ നിയന്ത്രണ വിധേയമാണ്. അങ്ങനെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുക. അദ്ദേഹം സ്ഥിതപ്രജ്ഞനാണ് എന്ന് അദ്ദേഹത്തിന്റെ അവസ്ഥ, അദ്ദേഹം എങ്ങനെ സ്ഥിതി ചെയ്യണം എന്ന് പറയുന്നു. അപ്പോൾ അടുത്ത ശ്ലോകം, ഏറ്റവും നല്ല ഉദാഹരണം ആമയാണ്. ആമയ്ക്ക് എപ്പോൾ വേണമെങ്കിലും അതിന്റെ ഇന്ദ്രിയങ്ങളെ മറയ്ക്കുവാനും പ്രത്യേക ആവശ്യങ്ങൾക്കായി എപ്പോൾ വേണമെങ്കിലും അവയെ വീണ്ടും പ്രദർശിപ്പിക്കാനും കഴിയും. അതുപോലെ കൃഷ്ണാവബോധമുള്ള വ്യക്തികളുടെ ഇന്ദ്രിയങ്ങൾ ഭഗവാന്റെ സേവനത്തിൽ ചില പ്രത്യേക ആവശ്യങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുകയും അല്ലാത്ത പക്ഷം പിൻവലിക്കുകയും ചെയ്യുന്നു. ഇത് ഭാവാർത്ഥത്തിൽ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? കാരണം പഞ്ചേന്ദ്രിയങ്ങളിൽ ഓരോന്നും വിഷസർപ്പങ്ങളാണ് എന്ന് പറയുന്നു. അത് അടുത്ത ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു ഇന്ദ്രിയം അനിയന്ത്രിതമായിട്ട് ഭൗതികമായ ഒരു വിഷയത്തിൽ ആസക്തനായാൽ അയാൾ പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങൾക്ക് അടിമയായി പോകുന്നു. അപ്പോൾ ഓരോ ഇന്ദ്രിയങ്ങളും വിഷസർപ്പങ്ങളെ പോലെയാണ്. ആത്മാവിനെ പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ കഴിവുള്ളതാണ് ഈ ഇന്ദ്രിയങ്ങളെല്ലാം. അതുകൊണ്ട് ഭക്തൻ ഒരു പാമ്പാട്ടിയെ പോലെയാണ് എന്ന് പ്രഭുപാദ പറയുന്നു. കാരണം ഭക്തന് ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവുണ്ടാകണം. പാമ്പാട്ടി എങ്ങനെ പാട്ടുപാടി കുഴലൂതി ആ പാമ്പുകളെ കൺട്രോളിലാക്കുന്നു, അതുപോലെ ഭക്തന് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയണം എന്ന് പറയുന്നു. അങ്ങനെ നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തി
സ്ഥിതപ്രജ്ഞനാണ് എന്ന്. വിഷയാവിനിവർത്തന്തെ നിരാഹാരസ്യ ദേഹിനഃ രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. അപ്പോൾ ഭൗതിക വിഷയങ്ങളിൽ ആസക്തി ഉണ്ടെങ്കിലും വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. അപ്പോൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ, അതായത് ഭൗതികമായ ആഗ്രഹങ്ങളെ എല്ലാം ചെറുക്കുവാൻ ആത്മാവിന് കഴിയണം. ഇന്ദ്രിയങ്ങൾക്ക് പല വിഷയങ്ങളിലും ആസക്തി ഉണ്ടാകും, പക്ഷെ ആത്മാവിന് അവയുടെ മേൽ ഒരു കൺട്രോൾ ഉണ്ടാകണം എന്ന് പറയുന്നു. എങ്ങനെ കൺട്രോൾ ചെയ്യണം ഇന്ദ്രിയങ്ങളെ? ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ രസവർജ്യം രസോപ്യസ്യ പരം ദൃഷ്ട്വാ നിവർത്തതേ. രസവർജ്യം, ഭൗതികമായ വിഷയങ്ങളിലുള്ള ആസക്തി അവസാനിപ്പിക്കണം. ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി അവസാനിപ്പിക്കണം. എങ്ങനെ? ഉന്നതമായ രുചി അവയ്ക്ക് കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഉന്നതമായ പരമമായ പ്രവർത്തനങ്ങൾ, കർമ്മങ്ങൾ ചെയ്യിക്കുക. പരമമായ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ അതീന്ദ്രിയമായ ഭഗവത് സേവനങ്ങൾ ചെയ്യിക്കുക. അതുവഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും. ഭൗതികമായ കർമ്മങ്ങളെക്കാൾ അവയെ പരിശുദ്ധമാക്കുന്ന പരമമായ അതീന്ദ്രിയമായ കർമ്മങ്ങൾ ഇന്ദ്രിയങ്ങളെ കൊണ്ട് നമ്മൾ ചെയ്യിക്കുമ്പോൾ നമുക്ക് ആ ഇന്ദ്രിയങ്ങളെ ഓട്ടോമാറ്റിക്കായിട്ട് സ്വാഭാവികമായിട്ട് തന്നെ നിയന്ത്രിക്കാൻ സാധിക്കും. നമ്മൾ അധികം കഷ്ടപ്പാടുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അതായത് അവ്യക്തിഗതവാദികൾ എന്താണ് ചെയ്യുന്നത്? അവ്യക്തിഗതവാദികൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് അവയെ ഭൗതികമായ എല്ലാത്തിൽ നിന്നും പിൻവലിക്കുന്നു, നിർബന്ധപൂർവം പിൻവലിക്കുന്നു. എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ളതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് അഭിരുചി ഉണ്ടാക്കുന്നതാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് അവർക്ക് ഭക്തിയുത സേവനത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. ഭഗവാന് രൂപമില്ല എന്ന് വിശ്വസിക്കുന്നത് കൊണ്ട് ഭഗവാനെ സേവിക്കാനുള്ള വഴികളൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ ബലം പ്രയോഗിച്ച് അവർക്ക് നിയന്ത്രിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ എന്ത് സംഭവിക്കുന്നു? ഏതെങ്കിലും ഒരു അവസ്ഥയിൽ അവർക്ക് ഇന്ദ്രിയ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയാൽ, ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയാൽ അവരുടെ ആ ശ്രമം എല്ലാം തന്നെ പാഴാകുന്നു. അതിനുദാഹരണമാണ് വിശ്വാമിത്ര മഹർഷി. വിശ്വാമിത്ര മഹർഷി അനേക കാലം തപസ് ചെയ്ത് അനേകം ശക്തികൾ നേടിയ ഒരാളായിരുന്നു. പക്ഷേ മേനകയുടെ ആ ഒരു രൂപത്തെ, മേനകയുടെ ചിലങ്കയുടെ ശബ്ദം കേട്ടതാണ് അദ്ദേഹത്തിന്റെ ചെവിക്ക് ആ ചിലങ്കയുടെ ശബ്ദം കേട്ടു. മറ്റുള്ളവർ, ഇന്ദ്രന്റെ മറ്റു സേവകന്മാരെല്ലാം പാട്ട് പാടുന്നതും ചുറ്റുപാടും വളരെ മനോഹരമായിട്ടുള്ള പൂന്തോട്ടം അതെല്ലാം നിർമ്മിച്ച് ആ വിശ്വാമിത്രന്റെ തപസ്സിനെ കീഴടക്കാനായിട്ട് ഇന്ദ്രൻ അയച്ചവരെല്ലാവരും ഓരോ പ്ലാൻ ചെയ്തപ്പോൾ എന്തു പറ്റി? നിർബന്ധപൂർവം തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന വിശ്വാമിത്ര മഹർഷിക്ക് ഒരു നിമിഷം കൊണ്ട് തന്റെ ഇന്ദ്രിയങ്ങളുടെ മേലുള്ള നിയന്ത്രണം ഇല്ലാതായി. കാരണം ആ ഇന്ദ്രിയങ്ങൾക്ക് ഉന്നതമായ രുചി അനുഭവിക്കാൻ കഴിയാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഭൗതികതയിലേക്ക് അവ പതിച്ചുപോയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഇതുവരെ ചെയ്ത തപസ്സിന്റെ എല്ലാ ശക്തിയും വിശ്വാമിത്രന് നഷ്ടപ്പെട്ടു. പക്ഷേ ഇവിടെ ഭഗവാൻ പറയുന്നത് ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് ഇന്ദ്രിയങ്ങൾക്ക് ഇങ്ങനെ ഒരു പതനം ഇല്ലാത്ത വിധത്തിൽ അവയെ പരിശുദ്ധമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. കാരണം ഭഗവാൻ പരമനായതുകൊണ്ട്, അതീന്ദ്രിയനായതുകൊണ്ട് ആ ഭഗവാനെ സേവിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളും ആ സമയത്ത് അതീന്ദ്രിയമാക്കപ്പെടുന്നു. അവയുടെ പരിശുദ്ധി, അവയുടെ പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതായിട്ട് പരിശുദ്ധമാക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. അങ്ങനെ ഭൗതികതയിൽ നിന്നുള്ള മോചനം സാധ്യമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് തന്നെ നമുക്ക്, നമ്മുടെ ഈ ഭൗതികമായ ശരീരം ഉപയോഗിച്ച് തന്നെ നമുക്ക് ആത്മാവിനെ പരിശുദ്ധമാക്കാനായിട്ട് സാധിക്കും. കാരണം ഭക്തിയുത സേവനം, ഭഗവാൻ അത്രമാത്രം പരിശുദ്ധനായതുകൊണ്ട്, ഭക്തിയുത സേവനം അത്രമാത്രം പരിശുദ്ധമായതുകൊണ്ട് ആ ഭക്തിയുത സേവനത്തിലൂടെ നമുക്ക് സ്വയം പരിശുദ്ധമാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഭഗവാൻ ഇവിടെ പറയുന്നത് ഭൗതികമായിട്ടുള്ള ആകർഷണത്തിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ പരമമായിട്ടുള്ള രുചിയിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ അയാൾ ചിതപ്രജ്ഞനാകുന്നു എന്ന് പറയുന്നു. പരം ദൃഷ്ട്വാ നിവർത്തതേ. പരമാത്മാവായ കൃഷ്ണ ഭഗവാന്റെ സൗന്ദര്യം ആസ്വദിച്ച ഒരാൾക്ക് കൃഷ്ണാവബോധത്തിന്റെ പുരോഗതിയുടെ ഗതിയിൽ
ജഡമായ ഭൗതിക പദാർത്ഥങ്ങളിൽ ആസക്തി തീരെ ഉണ്ടാകുന്നില്ല. അങ്ങനെയാണ് നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഭഗവാന്റെ രൂപത്തെ ദിവസവും ദർശിപ്പിക്കുക, ഭഗവാനെ പുതിയ പുതിയ ഡ്രസ്സ് അണിയിപ്പിച്ച് ആരാധിക്കുക ഭഗവാനെ. അതുപോലെ ചെവികൾ കൊണ്ട് ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾപ്പിക്കുക, നാവുകൊണ്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിക്കുക, ഭഗവത് പ്രസാദം കഴിപ്പിക്കുക, കൈകൾ കൊണ്ട് ഭഗവാന്റെ അമ്പലം തൂത്ത് വൃത്തിയാക്കാനും ഭഗവാനെ അലങ്കരിക്കാനും ഇതെല്ലാം ചെയ്യുന്നത് വഴി ആ ഇന്ദ്രിയങ്ങൾക്ക് പിന്നീട് ഭൗതികമായ ഒന്നിലും ആസക്തി ഉണ്ടാകുന്നില്ല. അങ്ങനെ പരം ദൃഷ്ട്വാ നിവർത്തതേ എന്നുള്ള അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്നു. ഇനി ഭഗവാൻ പറയുന്നത്, അങ്ങനെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതിനെന്തെങ്കിലും തകരാറുണ്ടോ? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം എന്നുള്ളത് അത്രമാത്രം ഇമ്പോർട്ടന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ ഇവിടെ പറയുന്നു, ധ്യായതോ വിഷയാൻ പുംസഃ സംഗസ്തേഷോപജായതേ സംഗാത് സഞ്ജായതേ കാമഃ കാമാത് ക്രോധോഭിജായതേ. വിഷയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി തന്നെ ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അവയ്ക്ക് ആത്മീയമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളൊന്നും നമ്മൾ ചെയ്തില്ല എന്ന് വെച്ചുകൊള്ളൂ. അപ്പോൾ എന്ത് ചെയ്യും? ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം തന്നെ ഭൗതികമായ വിഷയങ്ങളെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ സംഗസ്തേഷൂപജായതേ, അവയോട് ആസക്തി ഉണ്ടാകുന്നു. ആ ആസക്തി മൂലം എന്ത് സംഭവിക്കുന്നു? കാമം എന്ന് പറഞ്ഞാൽ അതിയായിട്ടുള്ള തൃഷ്ണ, ഭൗതികമായിട്ടുള്ള മോഹം. അങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളുമായിട്ട് ബന്ധമുണ്ടാകുന്നു ആദ്യം. പിന്നീട് അവയെ അനുഭവിക്കാനുള്ള ആസക്തി ഉണ്ടാകുന്നു. ആസക്തി തീക്ഷ്ണമായിട്ടുള്ള തൃഷ്ണയായിട്ട് മാറുകയാണ്. പിന്നീട് ആ ആഗ്രഹം സാധിക്കാതിരുന്നാൽ കാമാത് ക്രോധോഭിജായതേ, അതിൽ നിന്ന് ക്രോധം ഉണ്ടാകുന്നു. ക്രോധത്തിൽ നിന്നോ ക്രോധാത് ഭവതി സമ്മോഹഃ സമ്മോഹാത് സ്മൃതിവിഭ്രമഃ സ്മൃതിഭ്രംശാത് ബുദ്ധിനാശാത് പ്രണശ്യതി. അപ്പോൾ ഇതിന് ഉദാഹരണമായിട്ട് ഇവിടെ ആത്മാർത്ഥതയുള്ള ഒരു ഭക്തൻ ഭഗവത് സമ്പർക്കത്തിൽ ഉണ്ടാകുന്ന ആത്മീയ ആനന്ദം ആസ്വദിക്കുന്നതിനാൽ എല്ലാ ഭൗതിക സുഖങ്ങളെയും അവഗണിക്കുന്നു. അതത്രേ ഭക്തന്റെ വിജയരഹസ്യം. ഹരിദാസ് ഠാക്കൂർ ഭഗവാന്റെ യുവഭക്തനായിരുന്നപ്പോൾ മായാദേവിയുടെ അവതാരം പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചു. എങ്കിലും കൃഷ്ണ ഭഗവാനിലുള്ള കറയറ്റ ഭക്തി മൂലം ഹരിദാസൻ ആ പരീക്ഷണത്തിൽ നിഷ്പ്രയാസം വിജയിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ നേരെ മറിച്ച് നമ്മൾ ആ ഭാഗവതത്തിലെ 6-ാം അധ്യായത്തിൽ പഠിക്കുകയുണ്ടായി, എങ്ങനെയാണ് അജാമിളൻ ഈ പരീക്ഷണത്തിൽ തോൽക്കുന്നത്. അജാമിളൻ ഒരു ബ്രാഹ്മണനായിരുന്നെങ്കിലും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിരുന്നെങ്കിലും ആ ഇന്ദ്രിയങ്ങളുടെ നിയന്ത്രണം പൂർണ്ണമായിട്ടാകാത്തത് കൊണ്ട് ഒരു വേശ്യയുടെ ആ ഒരു കാമവേഴ്ച ഒരു കണ്ണ് മാത്രമാണ്, കണ്ണ് എന്നുള്ള ആ ഇന്ദ്രിയത്തിന്റെ കുറവ് മൂലം കണ്ണ് മാത്രമാണ് സമ്പർക്കത്തിൽപ്പെട്ടത്. പക്ഷേ പൂർണ്ണമായിട്ടും ആ ആത്മാവ് അധപ്പതിച്ചു പോകുകയാണ് ഉണ്ടായത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഇന്ദ്രിയം വഴിതെറ്റിയാൽ അത് നമ്മുടെ ഭക്തിയുത സേവനത്തിലേക്ക് പുരോഗമനത്തിനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ നിഷ്ഫലമാക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ പറയുന്നത്, ആരാണോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് അവരാണ് സ്ഥിതപ്രജ്ഞൻ. പക്ഷേ അങ്ങനെ ഭഗവാന്റെ സേവനങ്ങൾ വഴി കൃഷ്ണാവബോധത്തിലൂടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പരിപൂർണത ഉറപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ഇന്ദ്രിയങ്ങൾ എവിടെ പോകും? കൃഷ്ണൻ എല്ലായിടത്തും ആകർഷിച്ചു. പരിപൂർണത ഉറപ്പാണ്. നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ ബലമായി നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. കാണരുത്, ചെയ്യരുത്, ഇല്ല, നിങ്ങൾ തീരുമാനം മാറ്റണം എന്ന് പറയുന്നു. അതായത് അവ്യക്തിഗതവാദികൾ ചെയ്യുന്നത് പോലെ നമ്മൾ ബലം പ്രയോഗിച്ച് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. ഭക്തന്മാർക്ക് അതിന്റെ ആവശ്യമില്ല എന്ന്. കാരണം ഭക്തന്മാർ ഒരു തീരുമാനം എടുത്താൽ മതി. നമ്മൾ ഭഗവത് പ്രസാദം മാത്രമേ കഴിക്കുകയുള്ളൂ, ഭഗവാനെ കുറിച്ച് മാത്രമേ കേൾക്കുകയുള്ളൂ, ഭഗവാന്റെ നാമം മാത്രമേ ജപിക്കുകയുള്ളൂ, ഗോസിപ്പുകളിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല, ഭഗവാന്റെ വിഗ്രഹത്തെ കാണുന്നു, അല്ലാതെ ഭൗതികമായ ഒന്നിലും നമുക്ക് ആകർഷണം ഉണ്ടാകുന്നില്ല എന്ന് നമ്മൾ കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനത്തിൽ നമ്മൾ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ, അതാണ് ശരിയായ വഴി എന്നുള്ള തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പരിപൂർണത ഉറപ്പാണ് എന്ന് പ്രഭുപാദ പറയുന്നു. കാരണം ആ ഇന്ദ്രിയങ്ങളെ നമ്മൾ ബലം പ്രയോഗിച്ച് നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല.
അവ സ്വാഭാവികമായി തന്നെ നമ്മുടെ മനസ്സിൽ ആ ഒരു തീരുമാനം ബലമായിട്ട് വരുന്നു. നമ്മുടെ മനസ്സ് സ്വയമേവ നിയന്ത്രണ വിധേയമാകുന്നു. ക്രോധാദ്ഭവതി സമ്മോഹഃ, സമ്മോഹാത് സ്മൃതി വിഭ്രമഃ, സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ, ബുദ്ധിനാശാത് പ്രണശ്യതി. ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയും, ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും ഉണ്ടാകുന്നു. ബുദ്ധിനാശത്താൽ വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അപ്പോൾ അജാമിളൻ തുടക്കത്തിൽ വളരെയധികം പരിശ്രമിച്ചു എന്നാണ് ഭാഗവതത്തിൽ പറയുന്നത്. അതായത് തനിക്ക് ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, താൻ ഒരു ബ്രാഹ്മണ യുവാവാണ്, തന്റെ വഴി ഇതല്ല എന്നെല്ലാം സ്വയം കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ആ വ്യാമോഹത്തിൽ നിന്ന് എന്താണ്, ആ വേശ്യയോടുള്ള ആകർഷണം ഒഴിവാക്കാൻ അജാമിളന് കഴിയുന്നില്ല. അതുമൂലം തന്റെ ആ പരിസ്ഥിതി എല്ലാം മറന്ന് ആ വേശ്യയോടൊപ്പം അജാമിളൻ പോകുകയാണ്. അങ്ങനെ താൻ ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളതെല്ലാം, ഓർമ്മപ്പിഴ എല്ലാം മറന്നുപോയി. പിന്നെയോ ജീവിക്കാൻ വേണ്ടിയിട്ട് പല പാപകർമ്മങ്ങളും ചെയ്യാനുള്ള ഇടവന്നു. അങ്ങനെ പൂർണ്ണമായിട്ട് ബുദ്ധിനാശവും, ബുദ്ധിനാശത്തിൽ നിന്ന് അങ്ങനെ പൂർണ്ണമായ അധപതനവും ഉണ്ടാകുകയാണ് അജാമിളന് ഉണ്ടായത്. അപ്പോൾ ഭൗതിക വിഷയങ്ങളിലുള്ള ആസക്തി നമ്മൾ ഇല്ലാതാക്കിയില്ലെങ്കിൽ ഭഗവാൻ പറയുന്നു പൂർണ്ണമായിട്ടുള്ള നാശം നമുക്ക് സംഭവിക്കും. അത് നമ്മളെ ജീവാത്മാവിന്റെ ഘാതകൻ, ആത്മഘ എന്ന് ഈശോപനിഷത്തിൽ പറയുന്നു. നമ്മൾ അങ്ങനെയുള്ള വ്യക്തി ആത്മാവിന്റെ ഘാതകനാണ്. അതായത് മനുഷ്യ ശരീരം ലഭിച്ചിട്ടും ആ ആത്മാവിനെ മോചനത്തിലേക്ക് വേണ്ടി നയിച്ചില്ലെങ്കിൽ അങ്ങനെയുള്ള വ്യക്തി ആത്മഘാതകനാണ് എന്ന്. അപ്പോൾ രൂപഗോസ്വാമി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് അവ്യക്തിഗതവാദികൾ എങ്ങനെയാണ് അവർ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്, അത് പൂർണ്ണമായിട്ടുള്ള ഭക്തിയുത സേവനമല്ല എന്ന്, അങ്ങനെയുള്ള വൈരാഗ്യം ഫൽഗു വൈരാഗ്യമാണ് എന്ന് രൂപഗോസ്വാമി പറയുന്നത് പ്രഭുപാദ ഇവിടെ കൊടുത്തിരിക്കുന്നു. പ്രാപഞ്ചികതയാ ബുദ്ധിയ, അതായത് നമ്മൾ ഇവിടെ ഭഗവാൻ പറയുന്നത് ബുദ്ധിയോഗം എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനത്തിലൂടെ ബുദ്ധിയെ അതീന്ദ്രിയമാക്കുകയാണ്. അതിലൂടെയാണ് നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്. എന്നാൽ പ്രാപഞ്ചികതയാ ബുദ്ധിയ, നമ്മൾ ആ ഒരു ലെവലിലേക്ക് ഉയരാതെ ഭൗതികമായിട്ട് നമ്മൾ സ്വയമേവ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച്, അതായത് ഭൗതികമായ ബുദ്ധി ഉപയോഗിച്ച് ഹരി സംബന്ധി വസ്തുനഃ, ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുക്കളെ ഭക്തന്മാർ എന്ത് ചെയ്യുന്നു, അവയെ ഒന്നും തന്നെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നില്ല. കാരണം ആ ഭൗതികമായ വസ്തുക്കൾ ഉപയോഗിച്ച് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് അവയെ എല്ലാം അതീന്ദ്രിയമാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഭൗതികമായ വസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ ഭഗവാന് പലതരത്തിലുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, നമ്മൾ അത് പ്രസാദമായിട്ട് കഴിക്കുന്നു. അതുപോലെ ഭൗതികമായ വസ്തുക്കൾ ഉപയോഗിച്ച് നമ്മൾ ഭഗവാന് വളരെ മനോഹരമായിട്ടുള്ള ആടയാഭരണങ്ങൾ ഉണ്ടാക്കുന്നു, ഭഗവാനെ അലങ്കരിക്കുന്നു, ഭഗവാന്റെ രൂപം മനോഹരമാക്കുന്നു. അപ്പോൾ നമ്മൾ അതൊന്നും തന്നെ ഒഴിവാക്കുന്നില്ല, ഭക്തന്മാർ ഒഴിവാക്കുന്നില്ല. എന്നാൽ അവ്യക്തിവാദവാദികൾ എന്ത് ചെയ്യുന്നു, അവയെല്ലാം നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപകടകരമാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള തോന്നലിൽ അവയെല്ലാം ഒഴിവാക്കുന്നു. എന്നിട്ടോ മുമുക്ഷുഭിഹി പരിത്യാഗോ, അവർ ഒരു കൃത്രിമമായിട്ട് അവർ അതിനെയെല്ലാം ഒഴിവാക്കുകയാണ്. കാരണം അതിനെയെല്ലാം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുത്താം, എങ്കിലും അത് അവർക്ക് അറിയാത്തത് കൊണ്ട് അവർ അതിനെ ഒഴിവാക്കുക മൂലം അങ്ങനെയുള്ള വൈരാഗ്യം, നിർബന്ധപൂർവം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക, അങ്ങനെയുള്ള വൈരാഗ്യത്തെ ഫൽഗു വൈരാഗ്യം എന്ന് ഇവിടെ ഫൽഗു വൈരാഗ്യം കഥ്യതേ എന്ന് രൂപഗോസ്വാമി പറയുന്നു. അപ്പോൾ അങ്ങനെയല്ല വേണ്ടത് എന്ന് പറയുന്നു. ഈശ്വരന് രൂപമില്ല എന്ന് കരുതുന്നവർക്ക് കൃത്രിമമായ പരിത്യാഗം കൊണ്ട് ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ വരുന്നു. അതായത് ഇവിടെ പറയുന്നത് ഈ അവ്യക്തിഗതവാദികൾ, അവർ ഭഗവാന് രൂപമില്ല എന്ന് കരുതുന്നു. ഭഗവാന് രൂപമില്ലാത്തത് കൊണ്ട് അവർക്ക് ഭഗവാൻ ഒരു വ്യക്തിയല്ലാത്തത് കൊണ്ട് ഭഗവാന് ആടയാഭരണങ്ങൾ ചാർത്തുകയോ ഭഗവാന്റെ രൂപത്തെ അലങ്കരിക്കുകയോ അല്ലെങ്കിൽ ഭഗവാൻ ആരത്തി ഒഴിയുകയോ ഭഗവാന് നിവേദ്യം അർപ്പിക്കുകയോ ഒന്നും തന്നെ ചെയ്യാൻ അവർക്ക് സാധ്യമല്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു, ഭൗതികമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഉപയോഗയോഗ്യമല്ല, അതെല്ലാം നമ്മളെ ബന്ധനത്തിലാക്കും എന്നുള്ള തെറ്റായ ധാരണ മൂലം അവർ അതിനെയെല്ലാം ഒഴിവാക്കുന്നു. അങ്ങനെ അവർ അതുകൊണ്ട് ചെറിയ ഒരു മനോവിക്ഷോഭം മതി അയാളെ വീണ്ടും ഭൗതിക ജീവിതത്തിന്റെ കയത്തിലേക്ക് തള്ളിയിടാൻ.
അങ്ങനെയുള്ള ഒരാത്മാവ് മുക്തിയോടടുത്ത സ്ഥാനത്തെത്തിയാൽ പോലും ഭക്തിഭരിതമായ സേവനത്തിന്റെ താങ്ങില്ലാത്തത് കൊണ്ട് വീണ്ടും താഴെ വീഴുന്നു. കൃഷ്ണാവബോധമാർന്നയാൾക്കാകട്ടെ ഏതൊന്നിനെയും ഭഗവത് സേവനത്തിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നറിയാം. അതുകൊണ്ട് അയാൾ ഭൗതികത ബോധത്തിന് അടിമയാകുന്നില്ല. അങ്ങനെ എല്ലാ വസ്തുക്കളും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുന്നത് കൊണ്ട് ഭക്തന്മാർ എപ്പോഴും സുരക്ഷിതരാണ്. അവർ തങ്ങൾക്ക് വേണ്ടി ഒന്നും തന്നെ സ്വീകരിക്കുന്നില്ല, പിന്നെയോ എല്ലാം ഭഗവാന് വേണ്ടി സ്വീകരിക്കുന്നു. അതുകൊണ്ട് അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ആസക്തി, ഭൗതികതയോടുള്ള ആസക്തി ഉണ്ടാകുന്നില്ല. എങ്ങനെയാണ് ഇവിടെ പ്രഭുപാദ 61-ാമത്തെ ശ്ലോകത്തിൽ പ്രഭുപാദ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഭാഗവതത്തിലെ ഒരു സ്റ്റോറിയിൽ കൊടുത്തിരിക്കുന്നത്? എങ്ങനെയാണ് അംബരീഷ മഹാരാജാവ് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തിരുന്നത്? സവൈ മന കൃഷ്ണ പദാരയുന്തയോർ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണന്. അതായത് തന്റെ മനസ്സിനെ ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട്, വാക്കുകളെ ഭഗവാന്റെ ഗുണങ്ങൾ വർണ്ണിച്ചുകൊണ്ട്, കൈകൾ കൊണ്ട് ഭഗവാന്റെ മന്ദിരമാർദ്ദനം ചെയ്തുകൊണ്ട്, പിന്നെ ശ്രുതി എന്താണോ സംസാരിക്കുന്നത് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട്, എങ്ങനെയാണോ ഭക്തന്മാർ തങ്ങളുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത്, അതുമൂലം ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നു. ഭൗതികമായ വസ്തുക്കളെല്ലാം തന്നെ ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് അതിൽ ആസക്തിയും ഉണ്ടാകുന്നില്ല. അങ്ങനെ ഭക്തന്മാർ വളരെയധികം സുരക്ഷിതരാണ് എന്നാണ് പറയുന്നത്. കൃഷ്ണനാണ് സർവോത്തമനായ ആസ്വാദകൻ എന്നറിയുന്ന ഭക്തൻ വിശിഷ്ട ഭോജ്യങ്ങളെ ഭഗവാന് സമർപ്പിച്ച ശേഷം ഉച്ഛിഷ്ടമായത് പ്രസാദം കൈക്കൊള്ളുന്നു. ഇങ്ങനെ എല്ലാം ആത്മീയമായി തീരുന്നത് കൊണ്ട് പതനമാകുന്ന അപകട സാധ്യതയില്ല. കൃഷ്ണാവബോധം എന്ത് എന്നറിയാത്തവനാണ് ഭൗതിക വിഷയങ്ങളിൽ നിന്നൊഴിയാൻ വേണ്ടി കൃത്രിമ ഉപായങ്ങൾ തേടുന്നത്. ഫലമോ പ്രാപഞ്ചിക ബന്ധങ്ങളിൽ നിന്ന് മോചിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിലും അവർ പരിത്യാഗത്തിന്റെ പൂർണ്ണതയിലെത്തുന്നില്ല. കാരണം സ്വയം ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ശരിയാണ്. പക്ഷേ എങ്ങനെ സ്വയം നിയന്ത്രണം ഉണ്ടാകും? ഇന്ദ്രിയങ്ങളെ എങ്ങനെ നമുക്ക് നമ്മുടെ സ്വന്തം ബലത്താൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയില്ല. അവയെ ഉന്നതമായ രുചി, അതായത് ഭഗവത് സേവനത്തിലൂടെ മാത്രമേ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ പ്രകൃതിയിലേക്ക് പതിക്കുന്നതോടുകൂടി ജീവാത്മാവ് എപ്പോൾ പ്രകൃതിയിൽ പതിക്കുന്നുവോ ആ നിമിഷം മുതൽ മുഴുവനായിട്ടും പ്രകൃതിയുടെ നിയന്ത്രണത്തിലാണ് ജീവാത്മാവ്. അതുകൊണ്ട് ജീവാത്മാവിന് തന്റെ സ്വന്തം പരിശ്രമത്താൽ ഈ ശരീരത്തെ നിയന്ത്രിക്കാനായിട്ട് സാധ്യമല്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് സ്വയം പരിശുദ്ധരാകാനായിട്ട് ശ്രമിക്കണം എന്ന് പറയുന്നത്. പക്ഷേ അവ്യക്തിഗതവാദികൾക്ക് ആ അവസ്ഥ അറിയാത്തത് കൊണ്ട് അവർ തകർന്നു പോകുകയാണ് ചെയ്യുന്നത്. അതിനാൽ യോഗികളും മറ്റു രീതികളും അവർ ഇന്ദ്രിയങ്ങളെ ബലപ്രയോഗത്തിലൂടെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു. ഞാൻ ഹിമാലയത്തിലേക്ക് പോകും, കൂടുതൽ സുന്ദരിയായ ഒരു സ്ത്രീയെയും ഞാൻ കാണുന്നില്ല, ഞാൻ എൻ്റെ കണ്ണുകൾ അടയ്ക്കാം. പക്ഷേ ഇവ ശക്തമാണ്, അത് ഇന്ദ്രിയങ്ങൾ വളരെ ശക്തമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. നിരവധി സന്ദർഭങ്ങളുണ്ട്. ഹിമാലയത്തിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ലോസ് ആഞ്ചലസ് നഗരത്തിൽ താമസിച്ച് കൃഷ്ണനെ കാണാൻ നിങ്ങളുടെ കണ്ണുകൾ ഇടപഴകുക. നിങ്ങൾ ഹിമാലയത്തിൽ പോയ ഒരു വ്യക്തിയേക്കാൾ ഉയർന്ന തലത്തിലെത്തും എന്ന് പ്രഭുപാദ നമുക്ക് ഉറപ്പു തരുന്നു. കാരണം അതാണ് ശക്തമായിട്ടുള്ളത്. ഭഗവത് സേവനമാണ് ഏറ്റവും ശക്തമായിട്ടുള്ളത്. അല്ലാതെ നമ്മുടെ സ്വന്തം ബലത്താൽ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുവാൻ സാധ്യമല്ല. കാരണം പ്രകൃതിയുടെ ഗുണങ്ങൾ അത്രമാത്രം ശക്തമാണ്. അവ നമ്മളെ എപ്പോഴും കൺട്രോൾ ചെയ്യാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ആ ഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ ആ ഗുണങ്ങൾക്ക് അവിടെ നമ്മളെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് പരിശുദ്ധ ഭക്തനാകാൻ സാധിക്കുന്നത്? രാഗദ്വേഷ വിമുക്തൈസ്തു. ഇവിടെ ഭഗവാൻ പറയുന്നു, രാഗവും ദ്വേഷവും രണ്ടും നമ്മൾ ഇല്ലാതെയാക്കണം. രാഗം എന്ന് പറയുമ്പോൾ ഭൗതികമായ വസ്തുക്കളോടുള്ള ആസക്തി, ദ്വേഷം എന്ന് പറയുമ്പോൾ വെറുപ്പ്.
രണ്ടും ഇല്ലാതെയാക്കണം. നമ്മൾ ഒന്നിനോടും ആസക്തിയും പ്രകടിപ്പിക്കരുത്, എന്നാലോ വെറുപ്പും പാടില്ല. എന്തുകൊണ്ട് വെറുപ്പ് വരുന്നു? അത് നമ്മളെ നിയന്ത്രണ വിധേയത്തിലേക്കാക്കുന്നു, നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആകർഷിക്കുന്നു എന്നുള്ള വിചാരം. ആ വെറുപ്പും പാടില്ല. കാരണം അതെല്ലാം ഭഗവാന്റെ സേവനത്തിലേക്ക് എടുക്കൂ. അങ്ങനെ നമുക്ക് അവയോടുള്ള ആസക്തി ഇല്ലാതെയാക്കാം. അങ്ങനെ നമ്മൾ ന്യൂട്രൽ ആയിട്ടിരിക്കണം, എല്ലാ സമയത്തും തുല്യമായ അവസ്ഥയിൽ ഇരിക്കണം. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാൻ ഇന്ദ്രിയൈശ്ചരൻ. വിഷയങ്ങളിൽ, ഭൗതിക വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങൾക്ക് ആകർഷണമോ വെറുപ്പോ ഉണ്ടാകാത്ത വിധത്തിൽ ആത്മവശേർ വിധേയാത്മാ. ആരാണോ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്, ആത്മാവിന്റെ വശത്തിലേക്ക് ഇന്ദ്രിയങ്ങളെ കൊണ്ടുവരുന്നത്, അവർക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യ പ്രസാദം അധികച്ചതി. ഭഗവാന്റെ അനുഗ്രഹം അദ്ദേഹത്തിനുണ്ടാകും. രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായി സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിബന്ധനകൾ വഴി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണ കാരുണ്യം ലഭ്യമാകും. അപ്പോൾ എങ്ങനെയാണോ നിബന്ധനകൾ വഴി എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. എന്ത് നിബന്ധനകൾ? സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള നിബന്ധനകൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്ര പ്രമാണങ്ങൾ വഴി എങ്ങനെയാണ് നമ്മൾ ഒരു ഭൗതികതയിൽ നിന്ന് ഒരു മനുഷ്യൻ മോചിതനാകേണ്ടത് എന്ന് ആത്മീയ ആചാര്യന്മാരും ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ, ഭാഗവതത്തിലൂടെ ആത്മീയ ആചാര്യന്മാർ, നമ്മുടെ ഗുരുക്കന്മാർ എല്ലാം വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വഴികൾ സ്വീകരിച്ച് ആരാണോ അതിനു വേണ്ടി പരിശ്രമിക്കുന്നത്, അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് ആരാണോ പരിശ്രമിക്കുന്നത്, അങ്ങനെയുള്ള വ്യക്തിക്ക് സ്വന്തം പരിശ്രമം ആവശ്യമാണ്. പക്ഷേ നമ്മുടെ സ്വന്തമായിട്ടുള്ള രീതിയിലൂടെ അല്ല. പിന്നെയോ മുൻകാലങ്ങളിലെ ആചാര്യന്മാരെ അനുസരിച്ച് രൂപ ഗോസ്വാമിയെ, പ്രഭുപാദരുടെ പ്രഭുപാദരുടെ നിബന്ധനകൾ, നിയോഗങ്ങൾ അതെല്ലാം സ്വീകരിച്ച് ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള ഓരോ നിയമങ്ങൾ അതെല്ലാം അനുസരിച്ച് നമ്മൾ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ, ഭക്തനാകാൻ ശ്രമിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഭഗവാന്റെ പൂർണ്ണമായിട്ടുള്ള കാരുണ്യം ഉണ്ടായിരിക്കും എന്ന് പറയുന്നു. അങ്ങനെയുള്ള കാരുണ്യത്തിലൂടെ നമുക്ക് എന്താണ് ലഭിക്കുന്നത്? ഭഗവാന്റെ കാരുണ്യം ലഭിക്കുന്നത് കൊണ്ട് എന്ത് സംഭവിക്കുന്നു? പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധിഹി പര്യവതിഷ്ഠതേ. അപ്പോൾ എപ്പോൾ നമ്മൾ ഭഗവാന്റെ അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നോ, സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ, നമ്മുടെ ഭൗതികമായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കുന്നു. പിന്നെയോ പ്രസന്ന ചേതസോ ഹ്യാശു, അങ്ങനെയുള്ള അവസ്ഥയിൽ പ്രസന്ന ചേതസ, അതായത് മനസ്സ് വളരെ പരിപൂർണമായിട്ടുള്ള സന്തോഷമായിട്ടുള്ള അവസ്ഥയിൽ ബുദ്ധിഹി പര്യവതിഷ്ഠതേ, ആ സമയത്ത് നമ്മുടെ ബുദ്ധി ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. എങ്ങനെയുള്ള രീതിയിൽ? ആത്മീയമായിട്ടുള്ള കാര്യത്തിലേക്ക് മാത്രം നമുക്ക് നമ്മുടെ ബുദ്ധിയെ നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നു. മറ്റെല്ലാ കാര്യങ്ങളും നിങ്ങൾ മറക്കും. ഇതാണ് ഞങ്ങളുടെ പ്രക്രിയ. നിങ്ങളുടെ സ്ഥാനം മാറ്റേണ്ട ആവശ്യമില്ല. ഭഗവത്ഗീതയെ അതേപടി ശ്രവിക്കാൻ നിങ്ങൾ നിങ്ങളുടെ ചെവിയിൽ മുഴുകിയാൽ നിങ്ങൾ എല്ലാ അസംബന്ധങ്ങളും മറക്കും. ദേവനായ കൃഷ്ണന്റെ സൗന്ദര്യം കാണാൻ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ ഇടപഴകുന്നു. കൃഷ്ണപ്രസാദം ആസ്വദിക്കാൻ നിങ്ങൾ നിങ്ങളുടെ നാവിൽ വ്യാപൃതരാകുന്നു. ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ നിങ്ങൾ നിങ്ങളുടെ കാലുകൾ ഇടപഴകുന്നു. നിങ്ങൾ കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങളുടെ കൈകൾ ഏർപ്പെടുത്തുക. കൃഷ്ണന് അർപ്പിക്കുന്ന പൂക്കളുടെ ഗന്ധം അറിയാൻ നിങ്ങൾ മൂക്കിൽ വ്യാപൃതരാകുന്നു. അങ്ങനെ നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഉപയോഗിച്ച് ഭഗവാന്റെ ഓരോ സേവനങ്ങൾ ചെയ്യുക വഴി നമുക്ക് ആ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ലഭിക്കും. ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചു കഴിഞ്ഞാലോ നമ്മളുടെ ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഇല്ലാതെയാകുന്നു. അങ്ങനെ ബുദ്ധി, നമ്മുടെ ഇന്റലിജൻസ് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നു. പക്ഷേ ഭഗവാൻ അടുത്ത ശ്ലോകത്തിൽ 66-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ഇങ്ങനെ ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ നമ്മുടെ ബുദ്ധിയെ വ്യാപരിപ്പിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയതഃ ശാന്തിർ അശാന്തസ്യ കുതസുഖം എന്ന് ഭഗവാൻ പറയുന്നു. അശാന്തരാകുന്നു അങ്ങനെയുള്ളവർ. കാരണം ബുദ്ധി ശരിയായ രീതിയിലല്ല പ്രവർത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ, അവർക്ക് ഭഗവാനുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ശരിയായിട്ടുള്ള ശാന്തിയോ സമാധാനമോ ഉണ്ടാകുന്നില്ല. ശാന്തി ഉണ്ടാകുന്നില്ല,
ശാന്തി ഇല്ലെങ്കിൽ എങ്ങനെയാണ് സന്തോഷം ഉണ്ടാകുന്നത്? അതും ഉണ്ടാകുന്നില്ല. കാരണം ഭൗതികതയിൽ മുഴുകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിൽ താല്പര്യം ഉണ്ടാകുന്നു, അത് കോപമായിട്ട് മാറുന്നു, പിന്നീട് ബുദ്ധി നശിച്ചു പോകുന്നു, അങ്ങനെ അധപ്പതിച്ചു പോകുന്നു. എന്നാൽ ആ ബുദ്ധിയെ ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിലേക്ക് നമ്മൾ വിനിയോഗിക്കുമ്പോൾ ബുദ്ധി ശരിയായ രീതിയിൽ നമുക്ക് മാർഗദർശനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 67-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, എങ്ങനെ നമ്മൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്ദ്രിയത്തിന്റെ കുഴപ്പം മതി നമ്മൾ പൂർണ്ണമായിട്ടും അധപ്പതിക്കാൻ. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞ വായുർനാവമിവാംഭസി. എങ്ങനെയാണോ കൊടുങ്കാറ്റിൽ അകപ്പെട്ട ഒരു തോണി പോലെ ഒരു ലക്ഷ്യമില്ലാതെ ആ തോണി അലഞ്ഞു തിരിയും വെള്ളത്തിൽ, അതുപോലെ ഇന്ദ്രിയങ്ങൾക്ക് വശംവദനായിട്ടുള്ള ഇന്ദ്രിയ വിഷയങ്ങളിൽ വശംവദനായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ ഒരാളെ ലക്ഷ്യമില്ലാതെ അലയിപ്പിക്കുമെന്നാണ് ഭഗവാൻ പറയുന്നത്. ഒരു ലക്ഷ്യം ഉണ്ടാകുന്നില്ല അദ്ദേഹത്തിന്. കാരണം എരിതീയിൽ എണ്ണ ഒഴിക്കുക എന്ന് പറയുന്നത് പോലെ ഇന്ദ്രിയങ്ങൾക്ക് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആസക്തി ഒരിക്കലും അണയുകയില്ല. അത് നമ്മൾ ഓരോ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു വരുംതോറും അവ വർദ്ധിച്ചു വരികയേ ഉള്ളൂ. ഭൗതികത, മായ അല്ലെങ്കിൽ വ്യാമോഹം എന്നെല്ലാം പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്കതിനൊരു അവസാനം ഉണ്ടാകുന്നില്ല. അങ്ങനെ ലക്ഷ്യമില്ലാതെ നമ്മൾ അധപ്പതിച്ചു പോകും എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് തസ്മാത് യസ്യ മഹാബാഹോ നിഗ്രഹീതാനി സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യസ് തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിതഃ. അതുകൊണ്ട് ആരാണ് ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായിട്ടും നിയന്ത്രിക്കാൻ കഴിവുള്ള വ്യക്തി, അദ്ദേഹമാണ് ചിതപ്രജ്ഞൻ എന്ന് ഭഗവാൻ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. അങ്ങനെയുള്ള ചിതപ്രജ്ഞന്റെ പ്രവർത്തികൾ എന്തൊക്കെയാണ്? യാനിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശ പശ്യതോ മുനേഹ. സർവജീവജാലങ്ങൾക്കും രാത്രി ആയിരിക്കുമ്പോൾ ആത്മസംയമനം കൈവരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അതായത് രാത്രി സമയത്ത് എല്ലാവരും ഉറക്കത്തിൽ മുഴുകുകയാണ്. അത് ശരീരത്തിന്റെ സ്വപ്നാവസ്ഥയിലേക്ക്, അതായത് സ്വപ്നത്തിലും നമ്മൾ പല വിധത്തിലുള്ള ഇന്ദ്രിയ സുഖഭോഗങ്ങൾ അനുഭവിക്കുന്നു. ആ സമയത്ത് ആത്മജ്ഞാനം ലഭിച്ച വ്യക്തി ഉണർന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ആ സമയം ആത്മീയ കാര്യങ്ങൾ ചെയ്യാനുള്ള സമയമാണ്. ആ സമയത്ത് ശാന്തമായിട്ടുള്ള ഏകാന്തമായ സ്ഥലത്ത് അദ്ദേഹം തന്റെ സ്വന്തം ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് ആത്മാവിന്റെ സന്തോഷത്തിൽ മുഴുകുന്നു. എന്നാൽ എല്ലാവരും ഉണർന്നിരിക്കുമ്പോൾ എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണർന്ന് അവരവരുടെ ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യുന്ന സമയം. അപ്പോഴും ഇദ്ദേഹം ഏകാന്തനായി ശാന്തനായി തന്റെ സ്വന്തം ആത്മജ്ഞാനത്തിൽ വേണ്ടി പ്രവർത്തിക്കുന്ന സമയമാണ്. അതും അദ്ദേഹത്തിന് നിശാകാലമാണ്. എന്ന് പറഞ്ഞാൽ നിശാകാലം എന്ന് പറയുമ്പോൾ റെസ്റ്റ് എടുക്കേണ്ടുന്ന സമയം എന്ന് പറയുമ്പോൾ അദ്ദേഹം ആ സമയത്ത് സ്വന്തം ശരീരത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നില്ല. പിന്നെയോ ആത്മാവിന്റെ സന്തോഷത്തിൽ മുഴുകിയിരിക്കാനാണ് അദ്ദേഹം പരിശ്രമിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരെ പോലെ, സാധാരണ മനുഷ്യരെ പോലെ കഠിനാധ്വാനം ചെയ്യുകയോ രാത്രി ഉറങ്ങി തന്റെ സമയം മുഴുവൻ വേസ്റ്റ് ചെയ്യുകയോ അങ്ങനെയുള്ള വ്യക്തി ചെയ്യുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ആപൂര്യമാണം അചലപ്രതിഷ്ഠം സമുദ്രമാപഹ പ്രവിശന്തി യദ്വത് തദ്വത് കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. അതായത് ഒരു സമുദ്രത്തിലേക്ക് അനേകം നദികൾ ഒഴുകി വന്നാലും ആ സമുദ്രം കരകവിഞ്ഞു പോകുന്നില്ല. സമുദ്രം എല്ലാ നദികളെയും സ്വീകരിക്കുന്നു, എന്നാലും കരകവിഞ്ഞു പോകുന്നില്ല. അതുപോലെ തന്റെ ഇന്ദ്രിയങ്ങളെല്ലാം തന്നെ പല വിധത്തിലുള്ള ഭൗതികമായ വിഷയങ്ങളിൽ ആഗ്രഹം പ്രകടിപ്പിച്ചാലും ആ വ്യക്തി, ആത്മജ്ഞാനം ലഭിച്ച വ്യക്തിക്ക് അതൊരു ഭാരമായിട്ട് തോന്നുകയോ അതുമൂലം അദ്ദേഹം അധപ്പതിക്കുകയോ ചെയ്യുന്നില്ല. കാരണം അദ്ദേഹത്തിന് തന്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കഴിവ് വന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ ഗുണങ്ങൾ എത്രമാത്രം അറ്റാക്ക് ചെയ്താലും അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രണ വിധേയമാണ്. എങ്ങനെയാണോ സമുദ്രത്തിലേക്ക് എത്ര നദികൾ ഒഴുകിയെത്തിയാലും സമുദ്രം ആ വെള്ളത്തെയെല്ലാം കൺട്രോൾ ചെയ്തു വെക്കുന്നത്, അതുപോലെ ആത്മജ്ഞാനം ലഭിച്ച വ്യക്തിയുടെ ഇന്ദ്രിയങ്ങളും മനസ്സും നിയന്ത്രണ വിധേയമായതുകൊണ്ട് എത്രമാത്രം ഭൗതികമായ സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും
ആ വ്യക്തി അതിലൊന്നും തന്നെ വീണു പോകുന്നില്ല എന്ന് 70-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു. ഇനി 71-ാമത്തെ ശ്ലോകത്തിൽ എങ്ങനെയാണ് ഒരു ഭക്തൻ ഇങ്ങനെയുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരേണ്ടത് എന്ന് ഭഗവാൻ പറയുന്നു. വിഹായ കാമാൻ യഹ സർവാൻ പുമാം ശരതി നിസ്പൃഹഃ നിർമ്മമോ നിരഹങ്കാരഃ സ ശാന്തിം അധിഗച്ഛതി. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യണം? ഭഗവാൻ പറയുന്നത് ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം തന്നെ നിയന്ത്രിച്ചിരിക്കണം, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഒരാഗ്രഹവും പാടില്ല, എല്ലാ ആഗ്രഹത്തിൽ നിന്നും മുക്തി ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ കാര്യം, ഉടമസ്ഥാവകാശ ബോധം ഉപേക്ഷിച്ചിരിക്കണം. നാലാമത്, ശരീരബോധം, മിഥ്യാഹങ്കാരം അതും ഇല്ലാതിരിക്കണം. അതായത് ഇന്ദ്രിയ വിഷയങ്ങളിലുള്ള ആഗ്രഹം പാടില്ല. സ്വയമേവ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ, അതായത് സ്വയം ആസ്വദിക്കണം എന്നുള്ള ആഗ്രഹം അതില്ലാതിരിക്കണം. ഉടമസ്ഥാവകാശം, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിന്റെ ഉടമസ്ഥൻ ഞാനാണ് എന്നുള്ള ഉടമസ്ഥാവകാശം ഇല്ലാതിരിക്കണം. നാലാമതായിട്ട്, ഞാൻ ഈ ശരീരമാണ്, ഞാൻ എന്റേത്. അതാണ് രണ്ട് കാര്യങ്ങൾ. മിഥ്യാഹങ്കാരം മൂലം, മിഥ്യാഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിഥ്യയായിട്ടുള്ള, ഫാൾസ് ആയിട്ടുള്ള അഹങ്കാരം, ഈഗോ. അപ്പോൾ പ്രഭുപാദ പറയുന്നത് ആത്മാവിന് സ്വയമേവ ഒരു അഹങ്കാരമുണ്ട്. അതായത് ഞാൻ എന്നുള്ള ഒരു ബോധം ആത്മാവിനുണ്ട്. എന്താണത് ബോധം? ഞാൻ ഭഗവാന്റെ ദാസനാണ് എന്നുള്ള ബോധമാണ് ശരിയായിട്ടുള്ള അഹങ്കാരം. ഞാൻ എന്നുള്ള ബോധം, ആത്മാവിന്റെ ശരിയായിട്ടുള്ള ഞാൻ എന്ന ബോധം എന്നുള്ളത് ഞാൻ ഭഗവത് ദാസനാണ് എന്നുള്ള ബോധമാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് ഭൗതികമായ ശരീരം ലഭിക്കുമ്പോൾ നമ്മുടെ ആ ബോധം മിഥ്യാ അഹങ്കാരമാകുന്നു, മിഥ്യാബോധമാകുന്നു. അതായത് ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബോധമായിട്ട് മാറുന്നു അത്. അപ്പോൾ അതിനെ ഇല്ലാതാക്കണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതിനെ എങ്ങനെ ഇല്ലാതാക്കണം? ഞാൻ ഭഗവത് ദാസനാണ് എന്ന്, ഭഗവത് ദാസനായിട്ടുള്ള ആത്മാവാണ് എന്നുള്ള ബോധം നമ്മിൽ ഉണർത്തണം. നമ്മൾ എങ്ങനെ ഉണർത്തണം? ഉടമസ്ഥാവകാശം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒന്നിന്റെയും ഫലം നമ്മൾ ആഗ്രഹിക്കാതെ, ഉടമസ്ഥൻ ഭഗവാനാണ്, ഈശാവാസ്യം ഇതം സർവം, ഭൗതിക പ്രകൃതിയുടെ എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ് എന്ന് നമ്മൾ അംഗീകരിക്കുക. അല്ലാതെ ഇതെല്ലാം പ്രോപ്പർട്ടി എന്റേതാണ്, എല്ലാം നമ്മുടെ പേരിലാണ് ഉള്ളത്, ഇതെല്ലാം എന്റേതാണ്, ഞാൻ ഈ കർമ്മം ചെയ്തു, ഇതിന്റെ എല്ലാം ഫലം, സമ്പത്തെല്ലാം എന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എല്ലാം എന്റേതാണ് എന്ന് വിചാരിക്കും തോറും ശരീരബോധം കൂടിക്കൂടി വരികയാണ്. പക്ഷെ ഇതെല്ലാം ഭഗവാൻ തന്നതാണ്. എന്തിനു വേണ്ടിയിട്ട്? ഈ ജന്മത്തിൽ ഭഗവാന് വേണ്ടി ഉപയോഗിക്കാനായിട്ട് ഭഗവാൻ തന്നിരിക്കുന്നതാണ്. ഈ മനുഷ്യ ശരീരം ഇങ്ങനെ ഉപകാരപ്രദമായിട്ട് ഉപയോഗിച്ച് നമുക്ക് പൂർണ്ണതയിലേക്ക് എത്താം. അതിനു വേണ്ടിയിട്ട് ഭഗവാൻ തന്നിരിക്കുന്നതാണ് ഇതെല്ലാം. കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ എന്തൊക്കെയോ നല്ല കർമ്മങ്ങൾ ചെയ്തത് കൊണ്ട് നമുക്ക് ഇത്രമാത്രം സമ്പത്തും ഇങ്ങനെ ഒരു നല്ല ശരീരവും എല്ലാം ലഭിച്ചിരിക്കുന്നു. പക്ഷെ അതെല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ആ ഒരു ചിന്തയിലേക്ക് നമ്മൾ മാറുക. പിന്നെയോ ഇന്ദ്രിയങ്ങൾക്ക്, ഇന്ദ്രിയ വിഷയങ്ങളിൽ ആസക്തി ഇല്ലാത്ത വിധത്തിൽ നമ്മൾ കൃഷ്ണാവബോധത്തിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭൗതികമായ ആഗ്രഹങ്ങളൊന്നും തന്നെ വളർത്താതെ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തിക്ക് മാത്രമേ ശരിയായിട്ടുള്ള ശാന്തി അധിഗച്ഛതി, അങ്ങനെയുള്ള വ്യക്തിക്ക് മാത്രമേ ശരിയായ സമാധാനം ലഭിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ 71-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. അപ്പോൾ ശാന്തി ലഭിക്കണമെങ്കിൽ നമ്മൾ ഉടമസ്ഥാവകാശ ബോധം ഇല്ലാതെയാക്കണം. മിഥ്യാ അഹങ്കാരം, ഞാൻ ഈ ശരീരമാണ്, ശരീരം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഞാൻ എന്റേത് എന്നുള്ള അഹങ്കാരം ഇല്ലാതെയാക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ താല്പര്യമില്ലാതെ ഇരിക്കുക. ഭൗതികമായ ആഗ്രഹങ്ങൾ ഒന്നും തന്നെ വളർത്താതെ ഉള്ളത് കൊണ്ട് തൃപ്തനായി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് നമ്മൾ സന്തുഷ്ടരായിരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ശാന്തി ലഭിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. യേശാ ഭ്രാമി സ്ഥിതി പ്രാർത്ഥനൈനാം പ്രാപ്യ വിമുഹ്യതി സ്ഥിത്വാസ്യാമന്ദകാലേപി ബ്രഹ്മനിർവാണമൃച്ഛതി. ഏതൊന്നിലെത്തിയാൽ മനുഷ്യനെ വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവീകവുമായ പഥമാണ് ഇത്.
ഇവിടെ നിലയുറപ്പിച്ച് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവൻ ഭഗവത് ധാമത്തിൽ എത്തും. അപ്പോൾ ആത്മജ്ഞാനത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് വിഭ്രാന്തി ഒഴിയുന്നു എന്ന്. വിഭ്രാന്തി എന്ന് പറയുമ്പോൾ ഉപാധി വിധേയമായിട്ട് ഈ ശരീരം ഉപയോഗിച്ച് നമ്മൾ എന്തെല്ലാമോ ചെയ്യുന്നു, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ആ ഒരു ചിന്തയിൽ നമ്മൾ എന്തെല്ലാമാണ് ഭൗതികമായ കാര്യങ്ങൾ നമ്മൾ മാറി നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ശരീരം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഇത് ഞാന്, ഇത് എന്റേത് എന്നുള്ള ആ ഒരു വ്യാമോഹത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും. പക്ഷേ ഭഗവത് സേവനത്തിലൂടെ നമ്മൾ കൃഷ്ണാവബോധത്തിലേക്ക് ഉയരുമ്പോൾ നമുക്ക് ഓരോരുത്തരും ചെയ്യുന്ന പ്രവൃത്തികൾ കാണുമ്പോൾ എന്തെല്ലാമോ ഭ്രാന്തുകളാണ് ഇവർ ചെയ്യുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കൃഷ്ണാവബോധത്തിലേക്ക് നമ്മൾ ഉയരുന്നതോടുകൂടി ആ ഭ്രാന്തെല്ലാം നമ്മുടെ മനസ്സിൽ നിന്ന് പോകുന്നു. അതായത് സ്വത്ത് സമ്പാദിക്കണം, ചേട്ടാനിയന്മാർ തമ്മിൽ വഴക്ക്, അച്ഛനും മക്കളും തമ്മിൽ വഴക്ക്, എന്തെല്ലാമാണ് നടക്കുന്നത്. അതെല്ലാം ശരിക്കും എന്താണ് പറയുന്നത്, എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ള ആ ഒരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ വളരും തോറും ആ ഒരു വ്യാമോഹം നമ്മിൽ നിന്ന് വിട്ടൊഴിയുന്നു. ആ വ്യാമോഹം വിട്ടൊഴിയുന്നതോടുകൂടി ആത്മീയവും ദൈവീകവുമായ പദത്തിലേക്ക് നമ്മുടെ ഉള്ളിൽ ദൈവീകമായ ഗുണങ്ങൾ ഉണർന്നു വരുന്നു. പിന്നെയോ നമ്മൾ ആ ആത്മീയമായ ചിന്തയിലേക്ക്, ആത്മാവിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, ആത്മാവിന്റെ മോക്ഷത്തിന് വേണ്ടിയിട്ട്, ആത്മാവിന്റെ മോചനത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഉയർന്നുയർന്ന് നമുക്ക് പോകാൻ സാധിക്കുന്നു. അവിടെ മരണവേളയിലും ആ ആത്മജ്ഞാനത്തിൽ ഉയർച്ച നിന്നാൽ ഞാൻ ഈ ശരീരമല്ല എന്നുള്ള ബോധത്തിൽ ഭഗവാന്റെ സ്മരണയോടുകൂടി ഉറച്ചു നിൽക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ പരമപദത്തിൽ എത്താൻ സാധിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പോൾ ഭക്തിവിനോദ ഠാക്കൂർ ഈ അധ്യായത്തെ, രണ്ടാമത്തെ അധ്യായത്തെ ഈ ഭഗവത്ഗീതയുടെ ഒരു സമ്മറി ആയിട്ട് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കാരണം ഭഗവത്ഗീതയുടെ പൂർണ്ണമായിട്ടുള്ള ഉള്ളടക്കം എന്നുള്ളത് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗമാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ അധ്യായത്തിൽ പ്രഭുപാദ ഭക്തിവിനോദ ഠാക്കൂർ ഈ എല്ലാത്തിനെയും ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ജ്ഞാനയോഗമുണ്ട്, അതായത് ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പിന്നീട് ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നു. പിന്നീട് കർമ്മം എങ്ങനെ ചെയ്യണം, കർമ്മം ചെയ്ത് എങ്ങനെ നിഷ്കാമ കർമ്മം ചെയ്ത് ആത്മജ്ഞാനത്തിലേക്ക് ഉയരാം, ആത്മജ്ഞാനത്തിൽ ഉയർന്നു കഴിഞ്ഞാൽ എങ്ങനെ ഭക്തിയുത സേവനം ചെയ്ത് ഭഗവാന്റെ പരമപദം പോകാം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ രണ്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഭക്തിവിനോദ ഠാക്കൂർ ഈ രണ്ടാം അധ്യായത്തെ ഒരു ഭഗവത്ഗീതയുടെ ഒരു സമ്മറി ആയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഏഷാ ഭ്രാമി സ്ഥിതി പാർത്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മജ്ഞാനം ലഭിച്ച അവസ്ഥ, ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മനാണ്, ശരീരമല്ല എന്നുള്ള അറിവ്, ആ അറിവിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഭൗതികതയെ മറികടന്നിരിക്കുന്നു. അതായത് 3 ഗുണങ്ങളെയും മറികടന്ന് ആധ്യാത്മികമായ സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ് ബ്രഹ്മൻ അവസ്ഥ. അതായത് ഭൗതികതയിൽ നമ്മൾ ശരീരബോധത്തിലാണ്, ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബോധത്തിലാണ്. പക്ഷെ ഞാൻ ആത്മാവാണ് എന്നുള്ള ബോധത്തിലേക്ക് ഉയരുമ്പോൾ ഭൗതികതയെ മറികടന്നിരിക്കുന്നു, ബ്രഹ്മപദം പ്രാപിച്ചിരിക്കുന്നു എന്നർത്ഥം. അങ്ങനെ മരണവേളയിലും ആ അവസ്ഥയെ തന്നെ പ്രാപിക്കുകയാണെങ്കിൽ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഭൗതികതയിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. കാരണം മരണവേളയാണ് പരീക്ഷണ അവസ്ഥ. മരണവേളയിൽ നമ്മുടെ മനസ്സിൽ എന്തെല്ലാമാണ് വികാരങ്ങൾ ഉണ്ടാകുന്നത്, അതനുസരിച്ചാണ് യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈവ കൗന്ദേയ സദാ സദ്ഭാവ ഭാവിതഃ. മരണവേളയിൽ നമ്മുടെ ഉള്ളിൽ എന്താണ് വികാരങ്ങൾ, വിചാരങ്ങൾ ഉണ്ടാകുന്നത്, ആ അവസ്ഥയാണ് അടുത്ത ജന്മത്തിൽ പ്രാപിക്കുന്നത്. അപ്പോൾ മരണവേളയിലും ഞാൻ ആത്മാവാണ് എന്നുള്ള അതീന്ദ്രിയമായ അവസ്ഥയിലാണ് ഒരാൾ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അയാൾക്ക് പിന്നീട് പുനർജന്മം ഉണ്ടാകുന്നില്ല, ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ ഈ രണ്ടാം അധ്യായം ഇതോടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത അധ്യായത്തിൽ ഭഗവാൻ കർമ്മയോഗം, അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓരോന്നോരോന്നായിട്ട് വിസ്തരിക്കുകയാണ്. അപ്പോൾ കർമ്മയോഗം തുടങ്ങുകയാണ് 3-ാമത്തെ അധ്യായത്തിൽ. ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം, കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെ കർമ്മം ചെയ്താൽ ആത്മജ്ഞാനത്തിലേക്ക് ഉയരാൻ സാധിക്കും
എന്ന് ഭഗവാൻ അടുത്ത അധ്യായത്തിൽ പറഞ്ഞു തരുന്നു. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക.